നവമസ്കന്ധത്തിലും സൂര്യവംശത്തിന്റെ വർണ്ണനയാണ് മുഖ്യമായിട്ട്. അവിടെ അംബരീഷ ചരിത്രം പറയപ്പെടുന്നു. നഭകൻ എന്ന് പറയുന്ന ഒരു മഹാത്മാവിന് ജനിച്ച ഒരു പുത്രനാണ് നാഭാഗൻ അഥവാ കവി. കവി എന്ന് വെച്ചാൽ മന്ത്രദ്രഷ്ട എന്നർത്ഥം. മന്ത്രത്തെ ദർശനം പണക്കൂടിന ശക്തി ഇരിക്കുന്നവാൾക്ക് താൻ ഋഷികളിന് പേർ. നാൻ ഋഷി കവി, ഋഷി അല്ലാതവൻ കവി ഇല്ല. ഇത് കവി വന്ന് വേദാധ്യയനം പണി വീട്ടുക്ക് തുമ്പ വര അവ അണ്ണാമാരെല്ലാം രാജ്യത്തെ പകുത്തെടുത്ത് സമ്പത്തെ പകുത്തെടുത്തുവിട്ടാണ്. அப்பாட்ட வந்து கேட்டான், எனக்கு எங்க சம்பத்து, என்னோட பாகம் அண்ணாமார்த்த தான் காக்கணும். அவ அண்ணா கிட்ட எல்லாம் போய் கேட்க, உனக்கு தான் சம்பத்து வச்சிருக்கோமே அப்பாவை பார்த்துக்கிறதுக்கு. சரி, அப்பாவை பார்த்துக்கிறதுக்கு இந்த ஏதாவது சம்பத்து வேணுமே. அவ அப்பாவே சொல்லிக் கொடுக்குறா, இங்கிருந்து கொஞ்சம் தூரம் போனா அங்கிரச கோத்திரத்தில் இருக்கிற பிராமணர் சத்திரம் பண்ற ஒரு யாகம். அந்த யாகத்துல ஆறு நாள் கூட சில ரிக்குகள் மந்திரங்கள் சொல்லணும். அந்த மந்திரம் தெரியாம அவ கஷ்டப்படுவா. அப்ப நீ போய் அவளுக்கு அந்த மந்திர உபதேசம் பண்ணு, அவ அவனுக்கு அனுகிரகம் பண்ணுவான். இவ்வளவும் சொல்றதுக்கு சக்தி இருக்கிறவர் அவாப்பா. அப்படி இந்த கவி போய் அதே மாதிரி அவளுக்கு மந்திரோபதேசம் பண்ண, அங்க இருக்கிற பிராமணால் இல்லாமா இந்த யாகசாலையில என்னென்ன மிஞ்சறதோ சேஷிக்கிறதோ எல்லாத்தையும் கொடுத்துட்டு போயிட்டான். என்ன இருக்கோ அதெல்லாமே, யாகசிஷ்டமா இருக்கிற பதார்த்தம், யாகசிஷ்டமான பூமி எல்லாம், அதை எடுக்க பொறுத்த ஒரு கருப்பா ஒருத்தர் கையில் ஒரு தண்டை பிடிச்சுன்னு வந்து இதெல்லாம் தொடப்படாது, இதெல்லாம் எடுக்கப்படாது. இந்த பிராமணா தான் எனக்கு கொடுத்தாலே, யாகம் பண்ணி மிஞ்சினதெல்லாம் நீ எடுத்துக்கோன்னு சொன்னாலே அவ சொல்லுவா. ஆனா எங்கெங்க யாகம் மிஞ்சின பதார்த்தங்கள் இருக்கோ அதெல்லாம் என்ன சேர்ந்தது, யாருக்கும் யாருக்கும் கொடுக்க அதிகாரம் கிடையாது, எடுக்கப்படாது. இந்த கவி வந்து திரும்ப கிரகத்துக்கு வரா, அவ அப்பா கிட்ட சொல்றார், இந்த மாதிரி அவ யாகசேஷமான வஸ்துக்கள்லாம் எனக்கு கொடுத்தா, நான் எடுக்க போனப்போ ஒருத்தர் வந்து தடசம் பண்ணினார், எடுக்கப்படாது, நான் என்ன பண்ணோம். அவ அப்பா சொன்னார், விழுந்து நமஸ்காரம் பண்ணு, சந்தவியோ மே அபராதா சிவசிவ சிவபோ ஸ்ரீ மகாதேவ சம்போ நமஸ்காரம் பண்ணு. எங்கெங்க யாகசிஷ்டமான பதார்த்தங்கள் இருக்கோ அதெல்லாமே ருத்ரனுக்கு சேர்ந்தது, சிவனுக்கு சிவ சொத்து, அவர் தான் வந்திருக்கார், உனக்கு அவரோட அனுகிரகம் கிடைக்கும், நீ நமஸ்காரம் பண்ணு. இந்த கவி திரும்ப போய் பகவானுக்கு நமஸ்காரம் பண்ணி, உங்களோட பதார்த்தத்துல எதுலையுமே எனக்கு நான் கை வைக்க மாட்டேன், உங்களை சேர்ந்ததுதான் இதெல்லாம், தெரியாம நான் எடுத்துக்கிறதுக்கு துணிஞ்சுட்டேன் அப்படின்னு சொல்ல, பகவான் வந்து ரொம்ப சந்தோஷப்பட்டு திரவியங்களை கொடுக்கிறார்னு மாத்திரமல்ல, மந்திர உபதேசத்தோட கூட பிரம்மோபதேசத்தையும் கொடுக்கிறார். இல்லாட்டா ஏதோ திரவிய சொத்து மாத்திரம் கிடைச்சிருக்கும். இவர் மந்திர திரஷ்டா ஏற்கனவே, அந்த மந்திர திரஷ்டாக்கு ஞானமும் கொடுக்கிறார். ததாமிதே மந்திர திருஷே ஞானம் பிரம்ம சனாதனம். மந்திர திரஷ்டாவாய் தாங்களுக்கு பிரம்ம வித்தியையும் கூட ஞான இதா உபதேசிச்சு தருணும் என்று பார்த்தேன். சிவனில் நின்றும் மந்திரோ பிரம்மவித்ய உபதேசம் சுவீகரிச்ச பரம்பரையிலான அம்பரீஷன் ஜனிக்கிறது. அங்கே நாபாகபுத்திரனாய் அம்பரீஷன் ஜனிச்சு. நாபாகாதம்பரீஷோ பூன் மகாபாகவத கிருதி நாஸ்பிருஷத் பிரம்மசாபோபி யம் ந பிரதிஹத க்வசித். நாபாகனோட பிள்ளையா அம்பரீஷன் ஜனிக்கிறார், பிரம்மசாபம் கூட தொடலை அம்பரீஷன். அது என்ன கதைன்னு கேட்கிறார். அம்பரீஷன் ராஜ்ய அதிபதியா சக்கரவர்த்தியா இருந்தும் எதுலையுமே மாட்டிக்கல, எதுலையுமே சங்கம் வச்சுக்கல. வித்வான் விபவ நிர்மாணம் தமோ நிறுவ விசதி எப்புமான். கொஞ்சம் தனம் இருந்த தனத்துல ஒட்டி நூட்டானாலே அவனுக்கு துக்கம். கொஞ்சம் அல்பம் காசு கிடைச்சாலே அகங்காரம் வந்துடும் இல்லை. இந்த நம்ம ஒரு சொல்லுண்டோ, அல்பனை ஸ்வல்பம் கிட்டியா பாதிராய்க்கும் கொடபிடிக்கிறான். ராமகிருஷ்ண பரமஹம்சர் பாரு, ஒரு தவளைக்கு நாலெண்ணா கிட்டியத்திரேன், தவளா நாலெண்ணே கொண்டு போய் பொத்துல வச்சுட்டு
ഉമർത്തെടുപ്പിൽ കൈവച്ച് നിന്നു എന്നാണ്. പാരാ വരുന്ന തന്നെ സല്യൂട്ട് ഇരിക്കുന്നത്. അപ്പോ ഒരാന മുമ്പ് കൂടെ പോയി, ആന തന്നെ ശ്രദ്ധിക്കാതെ പോയപ്പോ കോപിച്ചിട്ട് ചവിട്ടും പറഞ്ഞു അത്ര ആനയെ. തവള നാലെണ്ണം പൊത്തലുണ്ടെങ്കിൽ തവളയ്ക്ക് അഭിമാനവും അഹങ്കാരവും വരുന്നതാണ്. സർവസമ്പത് സമൃദ്ധമാണ് രാജ്യം, എല്ലാം ഇരുന്നും മേനേ അതിദുർലഭം പുംസാം തരു സർവം തത് സ്വപ്ന സംസ്തുതം. எல்லாமே சொப்பனம் போல இப்ப இருக்கும், கொஞ்ச நேரத்துக்கு அப்புறம் தெரியாது. எல்லா பதார்த்தங்களும் தெரியறதே தவிர உண்மை இல்லை. எல்லாம் காய்ச்சிக்கு தான், எல்லாம் வஸ்துக்கள்லாம் முன்னால தெரியறது தான், தெரியறதே தவிர ஒன்னும் பிரயோஜனப்படாது. வாஸ்தவமான வஸ்து பகவான் தான் தெரிஞ்சு பகவான் கிட்டேயே மனசு வச்சிருந்தான் அம்பரீஷன். சவை மன கிருஷ்ண பதாரவிந்தயோகோ வசாம்சி வைகுண்ட குணானுவன்னனே கரோஹரே மந்திரமார்ஜனாதிஷு ஸ்ருதிம் சகார அச்சுத சத்கதோதயே முகுந்த லிங்காலய தர்ஷனே திஷௌ தத்ப்ருத்யகாத்ர ஸ்பர்ஷே அங்கசங்கமம் க்ராணம் ச தத்பாத சரோஜ சௌரபே ஸ்ரீமத் துளஸ்யாம் ரசனாம் ததர்ப்பிதே மன கிருஷ்ணபதாரவிந்தையோ. மனசுக்கு வியாபாரம் பண்றதுக்கு என்ன பூமி? ராஜ்யபிரணம் எல்லாம் பண்ணிட்டு இருந்தாலும் கூட மனசு கிருஷ்ண பாதாரவிந்தத்திலேயே வியாபரிச்சுட்டு இருந்ததான், கிருஷ்ண பக்தியிலேயே வியாபரிச்சுட்டு இருந்தான். வஜாம்சி வைகுண்ட குணா அனுவர்ணனே, ராஜ்யம் எல்லாம் அழகா பரணம் பண்ணிட்டு இருந்தார். எப்பவும் பக்தி பண்ணிட்டு இருந்தாருன்னு அர்த்தம் இல்லை. பகவானுக்கு சரணாகதி பண்ணி தன்னோட தர்மத்தை பண்ணிட்டு இருக்கிறதையே அப்பப்போ ராஜாவே சத்சங்கம் பண்ணுவர். வஜாம்சி வைகுண்ட குணானு வர்ணனே கரோ ஹரேஹே மந்திரமார்ஜனாதிஷு. ராஜாவா இருந்தும் யாரா நாலு பேர் போட்டு கிளீன் பண்ண வைக்கலாமே கோவில். அவருக்குன்னு ஒரு கோவில் வச்சுருக்காரு, அந்த கோவில தானே போய் அந்த நிலத்தை எல்லாம் தொடச்சு கிளீன் பண்ணி தானே பெருக்கி அதெல்லாம் தொடச்சு நிர்மாலியம் பண்ணி புது புஷ்பங்கள்லாம் எடுத்துன்னு வந்து அபிஷேகம் பண்ணி பூஜை பண்ணி நமஸ்காரம் பண்ணி, ஏன் இல்லாட்டா நான் ராஜாங்கிற அபிமானம் வந்துடும். நமஸ்காரங்கிறது ஒரு மருந்து, விழுந்து விழுந்து நமஸ்காரம் பண்றது. பகவான் ஏகாதசத்துல பாகவதத்துல ஏகாதசத்துல சொல்றார், பிரணமேது தண்டவத் பூமோ ஆஸ்வ சாண்டாள கோகரம். குதிரை, நாய், சண்டாளன், பசு, கழுதை, என்ன வேணா தான் இருக்கட்டும், ஆஸ்வ சாண்டாள கோகரம். ஒரு நாயிலேருந்து ஆரம்பிச்சு சண்டாளன், பசு, கழுதை, என்னவா தான் இருக்கட்டும், விழுந்து விழுந்து நமஸ்காரம் பண்ணுங்க. பிரணமேது தண்டவத் பூமி, ஏன் விழுந்து நமஸ்காரம் பண்ணணும்? அபிமானத்துக்கு ஒரு மருந்து, அகங்காரத்துக்கு ஒரு மருந்து, ஒரு ட்ரீட்மெண்ட். ராஜாவா இருந்தும் அப்படி நமஸ்காரம் பண்ணி கோவில தானே பூஜை பண்ணி யாராவது கூப்பிட்டு பகவத் விஷயங்களா சொல்ல வச்சு தான் கேட்கறது, ஸ்ருதிம் சகார அச்சுத சத்கதோதயே, திவ்யக்ஷேத்திரங்கள்லாம் தரிசனம் பண்ணி பகவானோட பாதத்தில் அர்ப்பணம் பண்ணின புஷ்பம் தான் தனக்கு மணக்கிறதுக்கு, துளசிதான் முக்கியமா ஆகரிக்கிறதுக்கு அப்படி பக்தி பண்ணிட்டு இருக்கார். எல்லாம் சுகசமிருத்தமான ராஜ்யமாக இருந்தும் பற்றிக்கல, எதுலையுமே ஒட்டில்லாம இருக்கார். அப்படி இருக்கிறவர் பகவான், பக்தாளுக்கு பகவான் பண்ற அனுகிரகம் என்ன? ரட்சிஷியே சர்வத்தோகம் துவாம். பக்தனு பகவான் அனுகிரகம் சர்வதா ரக்ஷையான், எல்லா விதத்திலும் தன்னை ஞான் ரட்சிச்சோளாம், தன் கூட ஞான் எப்பொழுதும் உண்டாகும். பகவான் தன் சுதர்சன சக்கரத்தினே அம்பரீஷனை ரட்சையாய் கொடுத்திருந்தோம். அது அம்பரீஷனு மாத்திரமல்ல, எல்லாருக்கும், எல்லா பக்தன்மாருக்கும் பகவான் சுதர்சன சக்கரம் ரட்சைக்கு உண்டு என்னதின் ஒரு கத அம்பரீஷ சரித்திரம் உதாரணமாக எடுத்து வரணும். மகாபலிக்கு பரஞ்சுவல்லோ ரட்சிஷியே சர்வத்தோகம் துவாம், அதுதான சுதர்சன சக்கரம். அம்பரீஷன் தன் பூஜையில் ஒரு சால கிராமம் வச்சிருந்தே, அது சுதர்சன சால கிராமம், அதில் பகவான் சுதர்சன சக்கரத்தின் சாநித்தியம் உண்டாயிருந்து பக்தன்மாருடைய வியாக்கியம். அம்பரீஷன் ஏகாதசி விரதம் அனுஷ்டிக்கான, ஏகாதசி நேதிக்கு சுக்லபக்ஷ ஏகாதசி, கிருஷ்ணபக்ஷ ஏகாதசி, இன்னைக்கு துவாதசி, தசமி அன்னைக்கு ராத்திரி பூரா தூங்காம நாமசங்கீர்த்தனம் பண்ணி பக்தி பண்ணி
தசமி இன்னைக்கு ராத்திரியும் போஜனம் பண்ணாம ஏகாதசி இன்னைக்கும் போஜனம் பண்ணாம அப்புறம் துவாதசி பாருன்னு இப்படித்தான் ஏகாதசி இருப்பாளாம். அப்படி ஒரு வருஷம் ஏகாதசி இருந்து அது பகவானுக்கு அர்ப்பணம் பண்ணி பிராமணாளுக்கு போஜனம் எல்லாம் பண்ணி அந்த துவாதசி பாரணியை பண்ணி பூர்த்தி பண்ணி திருப்பி ஏகாதசி அப்படின்னு உத்தம ஏகாதசி அப்படி பண்ணுவா. உபவாசம் அது ஒரு தபஸ். அப்படி ஏகாதசி விரதத்தை அனுஷ்டானம் பண்றார் அம்பரீஷன். அந்த ஏகாதசி விரதம் அனுஷ்டானம் பண்ண ஒரு வருஷம் பூர்த்தியாகி விருந்தாவனத்தில் ஏகாதசி சமர்ப்பணம். அந்த துவாதசி அன்னைக்கு நம்ம துர்வாசா மகர்ஷி அங்க வர நிறைய சிஷ்யாவோட வரார். சுவாமி இன்னைக்கு துவாதசி பாரணை, பரமபக்தனா இருக்கிற நீங்க வந்திருக்கீள், பிராமணரா இருக்கிற நீங்க வந்திருக்கீள், எங்கூட துவாதசி பாரணைக்கு வரணும், அதுக்கு என்ன வந்துடுறோமே. அவர் யமுனா ஜலத்துல ஸ்நானம் பண்ண போனார், சுவாசத்தை பிடிச்சிருந்து தண்ணிக்குள்ள உட்காந்து விட்டார். ரொம்ப நேரமா உட்கார்ந்துட்டு இருக்கார், பிராணாயாமம் பண்ணி நல்ல யோக சாதனை எல்லாம் பரிசீலிச்சிருக்கிறவாளுக்கு நல்ல வேனல் காலமா இருந்தா குளத்துக்குள்ள இறங்கி உட்காந்துட்டு விடுறான், சூடே தெரியாது. இவர் யமுனைக்குள்ள இறங்கி உட்காந்து வெளியிலே வரமாட்டேங்கிறார். முகூர்த்தம் அந்த அந்த துவாதசி பாரணைக்கு இருக்கிற முகூர்த்தமும் கடக்கிறது. இருக்கிற பிராமணாலையெல்லாம் கூப்பிட்டு கேட்டார் அம்பரீஷன், நான் என்ன பண்ணணும் எங்களுக்கு தெரியாது, இல்லை இந்த துவாதசி பாரணை பண்ணலையானால் ஆபத்து, அந்த ஏகாதசிக்கு பண்ண வேண்டிய விரத பங்கம். இப்ப நம்ம துவாதசி பாரணை பண்ணிட்டோம்னா இந்த மகாத்மாவை கூப்பிட்டு அவர் வரை கோபிஷ்டர் கோபிச்சிருந்தார்னா என்ன பண்றது? நீங்க தான் ஏதாவது சொல்லுங்களே, நாங்க சொன்னா நாங்க சொன்னோம்னு ஆயிடும். அவர்கிட்ட போய் யாரும் நுணைச்சு கொடுக்க வேண்டாம், அவருக்கே தெரியும் நாங்க சொல்லி கொடுத்துருக்கோங்கிறது. அதனால நாங்க யாரும் சொல்ல மாட்டோம், வந்திருக்கிறவர் அப்படி இருக்கிறவர். இல்லை சுவாமி, பகவானுக்கு அபிஷேகம் பண்ணி பிராகுர் அபக்ஷணம் விப்ராக அசிதம் நாசிதம் ஜலத்தை பானம் பண்ணலாமே துளசியோட, அப்ப சாப்பிட்ட மாதிரி ஆச்சு சாப்பிடலை, அப்படி பண்ணலாமா அப்படி தோணுறதுன்னு நீங்க பண்ணுங்கோ, நாங்க சொன்னோம்னு சொல்லாதீங்கோ. அவர் ஜலபானம் பண்ணினாரோ இல்லையோ இவர் வந்துட்டார், அவரோ டிராமா பண்றதுக்கு வந்திருக்காரு துர்வாசா மகர்ஷி. உடம்பெல்லாம் நடுங்கிறது கோபத்தினால, தலையில் இருக்கிற ரோமம் எல்லாம் அப்படியே குச்சி மாதிரி நிக்கிறதாம் கோவிச்சுண்டு, கோபத்தினால நடுங்கிறது அவருக்கு. தபஸ்வியா இருக்கிற என்ன சாப்பிட கூப்பிட்டு நான் வரதுக்கு முன்னால நீ சாப்பிட்டு விட்டேன், விஷ்ணு பக்தனானி விஷ்ணு பக்தன் மாதிரி நடிக்கிறேன், என்னோட சக்தி என்ன தபஸ் என்ன நான் உனக்கு காட்டித்தரேன். ஐயோ சுவாமி, அபச்சாரம் நான் எதுவும் பண்ணலை. இவர் அம்பரீஷன் சொல்றது எதுவும் அவர் காதல விழலை. தலையிலேருந்து ஒரு ரோமத்தை பறிச்செடுத்து அந்த ரோமத்திலேருந்து ஒரு அக்னி கிருத்திகை, அது ஒரு ஆயுதம் ஒரு வெப்பன், அது அம்பரீஷனுக்கு நேர விட்சேபிக்க அது இப்படி ஜுவலிச்சுண்டு அம்பரீஷனுக்கு நேர வருது. தாம் ஆபதந்தீம் ஜுவலதீம் அசிஹஸ்தா பதாபுவம் வேபஹந்தி வேபயந்தீம் சமுத்வீக்ஷ்ய நச்சால பதான் நிருப. நிக்கிற இடத்துல இருந்து ஒரு அடி அந்த பக்கம் இந்த பக்கம் வைக்கலையா அம்பரீஷன், அப்படியே நிக்கிற. அது எரிச்சுட்டு போறதுனா போட்டுமே, இந்த சரீரம் எரிஞ்சு போறதுனா போட்டுமே, ஈ சரீரம் நிக்கணும் என்னது பகவான் இச்சையாணி நிக்கட்டே, அல்ல அது கத்தி போனையும் கத்தி போட்டேன், நம்ம தீர்மானிக்கிறதானோ. இதான பக்தன் லட்சணம். பிரார்த்தனையொன்னும் இல்லையா, பகவானே என்னை ரட்சிக்கணும், ஈ அக்னியில் ரட்சிக்கணும், ஒன்னும் பிரார்த்திச்சில. பகவான் இச்சை அனுசரிச்சு ஈ சரீரம் இப்ப ஈ துர்வாசாவின் சாபம் கொண்டு போவாணி போட்டே, நிச்சலமாயிட்டு இதுபோலும் சித்தவருத்தி இல்ல, பிரசாந்தனாய் ஒரு அடி அங்கோட்டும் இங்கோட்டும் வச்சிலே நின்னும். ஆ கிருத்திக வரணும் சுதர்சன சக்கரம் அப்படினு புறப்பட்டு, சுதர்சன சக்கரம் அந்த கிருத்திகையை எரிச்சது. வைஷ்ணவாள் என்ன சொல்லுவா, சுதர்சன ஆழ்வார்னு சொல்லுவார் பரம பக்தர் பாவம். கிருத்திகையை எரிக்கிறதுக்கு தான் அவர் வந்தார், அவர் வந்து துர்வாசாவை எரிக்க வரல சுதர்சனம். கிருத்திகை எரிச்ச அப்புறம் பார்த்தா பரம பக்தரா துர்வாசா நிற்கிறார், நமஸ்காரம் சேவிச்சுட்டு போனோம்னு வந்தார் துர்வாசாக்கு. துர்வாசாவை நமஸ்காரம் பண்றதுக்கு சுதர்சன ஆழ்வார் வந்தா இவர் ஓடுறார், பக்தாள் அப்படியெல்லாம் விட்டுவிட மாட்டான், நமஸ்காரம் பண்ண வேண்டான்னு ஓடினாலும் பின்னால விரட்டி வந்து விழுந்து காலில் பிடிச்சு நமஸ்காரம் பண்ணினாதான் அவளுக்கு நிம்மதி.
துர்வாசா ஓட சுதர்சன ஆழ்வார் பின்னால ஓட அவர் நமஸ்காரம் பண்றதுக்கு தான் போறார். இவர் ஓடி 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 பிரம்மாவோட லோகம் வேற போயிட்டார். பிரம்மாவோட லோகத்துல போய் ஹே பிரம்மன் என்னை எப்படியாவது காப்பாத்தணும். அவர் துர்வாசா மகிழ்ச்சி வந்து அவருக்கு வயத்த கலக்கிறது. ஏன் இப்ப வந்திருக்காரு தெரியலையா? அவருக்கு வயத்த கலக்கிறது பிரம்மாக்கு. சுவாமி சுதர்சன சக்கர எம்பினால வருது. சுதர்சன சக்கர அழகா கையை கட்டின்னு பிரம்மலோகம் சத்தியலோகம் வாசல்ல நிக்கிறது. மகர்ஷி ஏதோ காரியமா பிரம்மாட்ட பேச போயிருக்காரு, வெளியில வந்த அப்புறம் நமஸ்காரம் பண்ணிக்கலாம். இல்லாட்டா அது பின்னால உள்ள வந்திருக்கலாமே, அது உள்ளே வரல, வாசலே நிக்கிறது. இவர் உள்ள போய் சுவாமி பிரம்மா கிட்ட எப்படியாவது சுதர்சன சக்கரத்துக்கிட்டே இருந்து காப்பாத்தனா அது பொசுக்கிறது, பின்னால வந்துன்னு இருக்கு. பிரம்மா சொன்னார், அப்பா என்னால முடியாது, அதெல்லாம் ஊர்துவலோக விஷயம், அதை என்னால எனக்கு என்னோட லோகத்துல சேர்ந்த விஷயம் இல்லையா. கையை சொல்றார், அங்கிருந்து நேர கைலாசத்துக்கு போறார். இவர் சிவபக்தர், கைலாசத்துக்கு போனார். துர்வாசாவே வாரும், ரொம்ப நாளாச்சு சிவ பரமேஸ்வரனுக்கு பிரவச்சனம் பண்ணணும் பாக்குறார், யாரையுமே கிடைக்க மாட்டேங்கிறது. இவர் வந்தாரோ இல்லையோ உட்காரு, சுவாமி சுதர்சன சக்கர உட்காரு, கோவிந்த நாம சங்கீர்த்தனம், ஈஸ்வரன் சொல்றார். இந்த பிரம்ம வித்தை இருக்கோ இல்லையோ, அது வந்து சனத்குமாரர், நாரதர், பிரம்மா, கபிலர், அபாந்தர தபசு, தேவலன், ஆசுரி, இந்த இந்த பெரியவாள்ல அந்த ரிஷிகள் தேவதைகள் இவாள்லயே நாங்க கொஞ்சம் பேர் தான் இதை தெரிஞ்சுண்டுவா. சரி சுவாமி, இவர் இப்படி சிவங்கிட்ட இருக்கிற பக்தியில உட்காடுறார், அப்புறம் பாத்துக்கிறார், பின்னால பின்னால பாத்துக்கிறார், வரதோ பாத்துக்கிறார், உட்கார முடிய மாட்டேங்கிறது அவருக்கு, உடம்பெல்லாம் எரியறது. இவர் சிவனோ ஒரே சுகம், துர்வாசா மகர்ஷி முன்னால கிடைச்சிருக்கோ அவர் பேசிட்டே இருக்காரு, இவன் நடுவுல ஹரணம் பார்வதி பதையே அப்படின்னு போயிட்டார். கைலாசத்துல இருந்து ஓடிவிட்டார். வெளியில போன போக்கோ சுதர்சனம் பின்னால வருது. நேர வைகுண்டத்துக்கு போய் சந்தஹ்யமானோ அஜித சஸ்திர வன்னினாம் தத்பாத மூலே பதித சவே பது ஆஹாம் அச்சுதா அனந்த சதீப்சித பிரபோ கிருதாகசம் மாவகி விஸ்வபாவனா. ஹே அச்சுதா, ஹே அனந்தா, ஹே பிரபோ, நான் பாபம் பண்ணிவிட்டே என்ன காப்பாத்தணும், சுதர்சன சக்கரம் பின்னால துரத்துறது. சுதர்சனம் அம்பரீஷன்ட்டா இருக்கு, அங்க உங்களையும் துரத்தணும். இல்லை சுவாமி, பின்னால வந்துட்டு இருக்கு சுதர்சனம், அப்படியெல்லாம் உங்களை எல்லாம் துரத்தாது. நான் கிருதாகசம் மாவகி, நான் பாபம் பண்ணிட்டேன். சாதுஷு பிரகிதம் தேஜா பிரகர்த்து குருதே அசிவம். சாதுக்களுக்கு நீ ஏதாவது துரோகம் பண்ணினியா, அவ ஒன்றும் பண்ண மாட்டா, அவ நிசங்கமா இருக்கிறதுனாலே அவகிட்டேருந்து அது திரும்பி வரும். அது சாஸ்திர நியமம். அது தூண்ல பந்தை எரிஞ்சா என்ன ஆகும், அது அங்க போய் தட்டி திரும்பி வரும். அதே மாதிரி சாதுக்கள் எதையுமே அவ எடுத்துக்க மாட்டான், கொடுக்கறதெல்லாம் திரும்பி வரும். புத்தரை போய் யாரோ திட்டினா, புத்தர் சாந்தமா கட்டுனா, ரொம்ப நேரம் திட்டின அப்புறம் அவர் சொன்னா, உன் இத்தனை திட்டுறேனே உனக்கு மான ரோஷம் கிடையாதா? புத்தர் சொன்னார், நீ எனக்கு பழம் மதுர பலகாரங்கள்லாம் கொண்டு வந்தா வச்சுக்கோ, நான் அதை எதையுமே எடுத்துக்கலன்னா நீ என்ன பண்ண, என்ன நான் திருப்பி எடுத்துட்டு போவேன். அதே மாதிரி நீ கொண்டு வந்தது எதையுமே நான் எடுத்துக்கல, நீ திட்டினது எதையுமே நான் எடுத்துக்கல. பகவான் சொல்றார், சாதவோ ஹிருதயம் மஹ்யம் சாதூனாம் ஹிருதயம் தூ அஹம் அதன்யத்தேன ஜானந்தி நாஹம் தேப்யோ மனாகபி. சாதுக்கள் என்னோட ஹிருதயம், நான் சாதுக்களோட ஹிருதயம். அவாளை தவிர எதுவும் எனக்கு தெரியாது, என்ன தவிர அவளுக்கும் எதுவும் தெரியாது. சரீரத்தில் நாங்க ரெண்டு பேரும் ரெண்டா இருக்கோமே தவிர ஆத்மாவில் நாங்க ரெண்டு பேரும் ஒண்ணு. சாதுக்கள் சதா எங்கிட்டயே லீனமா இருக்கா, நான் சாதுக்கள்கிட்டே லீனமா இருக்கேன். சாதவோ ஹிருதயம் மஹ்யம் சாதூனாம் ஹிருதயம் தூ அஹம் அஹம் பக்த பராதீனஹா ஹி அஸ்வதந்திர இவத்விஜ. சர்வஸ்வதந்திரமான வஸ்து, அதுக்கு எங்க அஸ்வாதந்திரியம்? ஆனா பகவான் சொல்ற அஸ்வதந்திர இவத்விஜ, சர்வஸ்வதந்திரம் தான் பிரம்மம், எல்லாருக்குமே சித்தமான வஸ்து தான் ஈஸ்வரன். ஆனால் அது ஈஸ்வரன் அஸ்வதந்திரம். ஏன் அஸ்வதந்திரம்னா, சாதுக்கள் முகேனத்தான் பிரபஞ்சத்துல பிரகாசம் ஆகிறது. சாதுக்கள் என்ன பண்றா, கிரஸ்த ஹிருதயா பிரணய ரசனையா திருதாங்கிரி பத்மா ஏகாதசத்துல நல்ல பக்தியாகிற பட்டு நூலால கட்டி ஹிருதயத்துல வச்சுருக்காவான்.
அவளை தவிர எனக்கு எதுவுமே தெரியாது, என்ன தவிர அவளுக்கு எதுவும் தெரியாது. அறவே என்னை சேர்ந்த அடியார் மற்றொன்றும் அறியாதா? பகவானே கதின்னு இருக்கிற சாதுக்களுக்கு வேற எதுவும் தெரியாது. அதனால அம்பரீஷன் காலையே போய் விழு. துர்வாசா திரும்ப வரார், அம்பரீஷன் காலையே போய் விழறார். அம்பரீஷன் ரொம்ப பரிபிராந்தனாயி துர்வாசாவை எழுப்பி தான் விழுந்து நமஸ்காரம் பண்ணி, சுவாமி நீங்க எத்தனை பெரியவா, சுதர்சன சக்கரத்தை நமஸ்காரம் பண்றா. ஹே சுதர்சனமே, த்விஜோபவது வித்வரஹா, இந்த பிராமணனுக்கு இருக்கிற இந்த ஜுவரம் நீங்கணும். இந்த பிராமணனுக்கு எந்த விதத்திலையும் தோஷம் வரப்படாது. அப்படி நமஸ்காரம் பண்ண சுதர்சனம் திரும்ப போறது. துர்வாசா அவர் சுகமா சாப்பிட்டார். அப்புறம் அவர் ஒரு நாடகம் நடத்த வந்திருக்காரோ இல்லையோ, அவர் எதுக்கு வந்திருக்காரு, பக்தனோட மகிமையை பிரச்சாரம் பண்ண வந்திருக்கார். துர்வாசாங்கிற வார்த்தை பேருக்கே என்ன அர்த்தம்னா, துஷ்டாம்சி வாசாம்சி, ஏதோ கிழிஞ்ச கந்த துணியை கட்டின்னு இருக்கிறவன் அர்த்தம். யாதொன்னும் அதேகத்தின் ஆவசியம் இல்லையா, ஏதோ ஒரு பழந்துணி உடுத்தோண்டு நடக்கிற ஆளான துர்வாசாவ. அதேகத்தின் ஒரு பதார்த்தத்திலும் ஆக்ரகம் இல்லையா. இவட வந்து ஒரு நாடகம் நடத்தி, சாதாரண நமக்கு எந்தெங்கிலும் அவமானம் நடந்தால் வேற யாருக்கெங்கிலும் நடந்தால் நாடு முழுவதும் நம்ம பறையும். வேற யாருக்கெங்கிலும் அறிஞ்சோ அவருக்கு எந்த சம்பவிச்சோ அறிஞ்சோ பறையும். நமக்காணி நடந்ததெங்கிலோ முண்டே இல்லையா அல்லே, ஒக்க மெழுகும். துர்வாசா மகர்ஷி என்ன பண்ணாரா, ஊர் ஊரா போய் வீடு வீடா ஏறி, உங்களுக்கு தெரிஞ்சுதோ நடந்தது, நான் அம்பரீஷனோட அங்க போனேன், அப்ப இப்படி ஒரு சம்பவம் ஏற்பட்டது. ஊர் ஊரா துரத்திட்டு என்ன சுதர்சன சக்கரம், அந்த அம்பரீஷனோட மகிமையை நான் இன்னைக்குதான் பார்த்தேன். அஹோ அனந்ததாசானாம் மகத்துவம் திருஷ்டமத்தியமே, இப்படி யாரால சொல்ல முடியும். தன்னோட வியக்தித்வத்தை தாழ்த்தீண்டும் பக்தனோட மகிமையை பிரச்சாரம் பண்ணணுங்கிற ஒரு மகத்துவத்தோட துர்வாசா மகர்ஷி வந்துட்டு போனார். அப்படி அம்பரீஷரோட மகிமையை லோகத்துல பிரச்சாரம் பண்றதுக்கு துர்வாசாவை பகவான் அனுப்பி வச்சார்னு சொல்லணும். அந்த அம்பரீஷன் பரமபாகவதனா இருந்து கிரியாகலாப மார்க்கத்துல பக்தி பண்ணி, அப்படின்னா பூஜை நமஸ்காரம் அர்ச்சனை நாம சங்கீர்த்தனம், அப்படி கிரியாகலாப மார்க்கத்துல பக்தி பண்ணி வாழ்க்கையே ஆனந்தமா இருந்து அம்பரீஷனோட ராஜ்யத்தில் இருக்கிற ஜனங்கள்லாம் பக்தாளா இருக்கா. எத்யத் ஆசரதி சிரேஷ்டா தத்ததேவேதரோஜனஹா சயத் பிரமாணம் குருதே லோகஸ்ததனு வர்த்தனே. சமூகத்தின் நேதாவ் என்று நம்ம தரிச்சிட்டுள்ள ஆளை எந்த செய்யணும், எல்லாரும் அது செய்யும். இப்ப தந்தை நமக்கு நோக்கா சமூகத்தில் அங்கே இருக்கும்போது பரணம் செய்யுன ஆள் நித்யபூஜையும் அனுஷ்டானவும் பக்தியுமாய்ட்டு இருக்கானெங்கில் ஆ ஜனங்கள் எங்கே உண்டாகும். யதார்த்த பக்தனாய்ட்டு இருக்கானெங்கில் ஜனங்களுக்கு அதில் கூடுதல் எந்த பாக்யம், ஆ ஜனங்களொக்க பக்தன்மராய்ட்டு இருக்கணும். அங்கே அம்பரீஷன் ராஜ்யத்தினோடு உபமிச்சு நோக்கும்போ பிரம்மாதி லோகங்கள் போலும் நரகதுல்யமாய் போயிருந்தான், என்னச்சால் அத்தையும் தாடு போய். അങ്ങനെ അംബരീഷൻ സമൃദ്ധമായി ഭക്തിയോടെ രാജ്യഭരണം ചെയ്ത് പൂർത്തി ചെയ്തു. അങ്ങനെ അംബരീഷ ചരിത്രം, അടുത്തത് രാമാവതാരം, മുഖ്യമായിട്ടുള്ള ഭാഗം രാമാവതാരം, അത് കുറച്ച് അധ്യായം വായിച്ചിട്ട് കാണാം. നമസ്കന്ദം ആരംഭിക്കുന്നത് തന്നെ സ്വയംഭവ മനുവിൽ നിന്നും ആ വംശം കീർത്തിച്ചുകൊണ്ടാണ്. ആ വംശത്തിലാണ് അംബരീഷൻ വന്നത്. പിന്നീട് അംബരീഷന്റെ വംശം, ആ വംശത്തിൽ മാന്ധാതാ മുതലായിട്ടുള്ള മഹാപ്രഭാവശാലികളായിട്ടുള്ള ചക്രവർത്തികളൊക്കെ വന്നു. ആ വംശത്തിൽ തന്നെ വളരെ പ്രസിദ്ധനായ ഘട്വാംഗൻ എന്ന രാജാവ് ജനിച്ചു. ഘട്വാംഗൻ ദേവലോകത്തിലേക്കൊക്കെ ദേവന്മാർ യുദ്ധത്തിനായിട്ടൊക്കെ കൂട്ടിക്കൊണ്ടുപോയി, യുദ്ധത്തിൽ ദേവന്മാർക്ക് ജയം നേടിക്കൊടുത്ത ശേഷം ദേവന്മാർ ചോദിച്ചു, അങ്ങക്ക് എന്തു വരമാ വേണ്ടത്? രാജാവ് പറഞ്ഞു, എനിക്ക് വരമൊന്നും വേണ്ട, എനിക്ക് എപ്പോഴാ മരണം, കുറച്ച് മുഹൂർത്തം സമയമേ ഉള്ളൂ. അദ്ദേഹം ഉടനെ പത്മാസനസ്ഥനായി ഇരുന്ന് ബ്രഹ്മലീനനായി. അതെങ്ങനെയാ ഒരു രാജാവ് രാജ്യഭരണം ചെയ്ത ആള്, യുദ്ധമൊക്കെ ചെയ്ത ആള്, ക്ഷത്രിയധർമ്മം അനുഷ്ഠിച്ച ആൾക്ക്
ഇങ്ങനെ മരണം സമയം അറിയുമ്പോഴേക്കും അങ്ങനെ പത്മാസനസ്ഥനായിരുന്നു യോഗസ്ഥിതിയിൽ ശരീരം ഉപേക്ഷിക്കാൻ എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചാൽ രാജാവ് തന്നെ പറയുന്നു, കുട്ടിക്കാലം മുതൽ എന്റെ മനസ്സ് മറ്റൊരു വസ്തുവിലും വ്യാപരിച്ചിട്ടില്ല. നമേ ബ്രഹ്മകുലാത് പ്രാണാഹ കുലദൈവാൻ ന ചാത്മജാഹ ന ശ്രിയോ ന മഹീരാജ്യം ദാരാശ അതിവല്ലഭാഹ. എപ്പോഴും ജ്ഞാനികളുടെ സംഘത്തിലും കുലദൈവത്തിനെ ആരാധിക്കുന്നതിലുമല്ലാതെ എനിക്ക് രാജ്യത്തിലോ പത്നിയിലോ ബന്ധുക്കളിലോ വസ്തുക്കളിലോ ഒന്നും തന്നെ എന്റെ മനസ്സ് ചെന്നിട്ടില്ല. ന ബാല്യേപി മതിർമഹ്യം അധർമ്മേ രമത്തെ ക്വചിത്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ പോലും അധർമ്മത്തിൽ എന്റെ മനസ്സ് രമിച്ചിട്ടില്ല. അതൊന്നും മാത്രമല്ല, ന അപശ്യം ഉത്തമ ശ്ലോകാത് അന്യത് കിഞ്ചന വസ്തു അഹം. ചക്രവർത്തിയായി രാജ്യഭരണമൊക്കെ ചെയ്ത ആളാണ് പറയണത്, ഞാൻ എന്റെ ജീവിതത്തിൽ ഭഗവാനെ അല്ലാതെ മറ്റൊന്നിനെയും കണ്ടിട്ടില്ല എന്നാണ്. നാപശ്യം ഉത്തമ ശ്ലോകാത് അന്യത്. അപ്പൊ ഇത്രയൊക്കെ പ്രവർത്തിച്ചത് യുദ്ധം ചെയ്തതുമൊക്കെ അതാണ് ജ്ഞാനികളുടെ നമുക്ക് മനസ്സിലാവാത്ത രഹസ്യം എന്നാണ്. എല്ലാ പ്രവൃത്തിയും ചെയ്യണു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, യുദ്ധമടക്കം ചെയ്യുന്നു, പിന്നെ കുടുംബകാര്യമൊക്കെ പറയണം. യുദ്ധമടക്കം ചെയ്തിട്ട് അദ്ദേഹം പറയുക, നാപശ്യം ഉത്തമ ശ്ലോകാത് അന്യത് കിഞ്ചന വസ്തുഹം. ഞാൻ ഭഗവാനല്ലാതെ മറ്റൊന്നും തന്നെ കണ്ടിട്ടില്ല. ദേവന്മാർ എന്തു വരം വേണം ചോദിച്ചപ്പോ നവൃണേതമഹം കാമം ഭൂതഭാവന ഭാവന. ഭഗവാൻ എന്റെ ഹൃദയം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആഗ്രഹം ഒന്നും തന്നെ ഇല്ല. ഈ ദേവന്മാര് വിക്ഷിപ്തേന്ദ്രിയ ഗ്രാമാഹ, സദാ ഇന്ദ്രിയങ്ങളെ ചലിപ്പിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖത്തിൽ വർത്തിക്കുന്നവർക്ക് സദാ ഹൃദയത്തിൽ ശാശ്വതമായുള്ള ആത്മാവിനെ അവരെവിടെ അറിയും? ആത്മജ്ഞാനമില്ലാത്ത ദേവന്മാര് അസുരന്മാരാണെന്നാണ്. ആത്മജ്ഞാനമില്ലാത്തതുകൊണ്ട് ജ്ഞാനികളെ സംബന്ധിച്ച് ദേവലോകം പോലും അസുരലോകമാണ്. അസൂര്യാനാമതേ ലോകാഹ അന്ധേന തമസാവൃതാഹ. ഈ ദേവന്മാർക്കും നവിന്ദന്തി പ്രിയം ശശ്വത് ആത്മാനം കിമുതാപരേ അധേശമായ രചിതേഷു സംഘം ഗുണേഷു ഗന്ധർവപുരോപമേഷു. ഈ മുമ്പിൽ കാണുന്ന വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, ഗന്ധർവപുരം എന്നുവെച്ചാൽ വെറു ഇന്ദ്രജാലം, സ്വപ്നം പോലെ മാജിക് പോലെ കാണുന്നതാണ്. ഇതൊന്നും സത്യമല്ല എന്ന് നല്ലവണ്ണം എനിക്കറിയാം. രൂഢം പ്രകൃത്യാത്മനി വിശ്വകർത്തു ഭാവേന ഹിത്വാ തമഹം പ്രപദ്യേ. ഞാൻ ആ ഭഗവാനെ ശരണാഗതി ചെയ്യുന്നു എന്ന് നിശ്ചയം ചെയ്ത് ഈ കട്ടുവാങ്കൻ പത്മാസനസ്ഥനായി യത്തത് ബ്രഹ്മപരം സൂക്ഷ്മം അശൂന്യം ശൂന്യകൽപ്പിതം ഭഗവാൻ വാസുദേവേദി യം ഗൃണന്തി ഹി സാത്വതാഹ. ബ്രഹ്മനിഷ്ഠനായിട്ട് ബ്രഹ്മജ്ഞാനിയായി ബ്രഹ്മലീനനായി സമാധിസ്ഥനായി ശരീരം ഉപേക്ഷിച്ചു. അങ്ങനെ ഖട്വാംഗ ചരിത്രം. ആ ഖട്വാംഗന്റെ വംശത്തിലാണ് ദീർഘബാഹു രഘു. ദീവന് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ദീർഘബാഹു എന്ന് പേര്. രഘു, രഘുവിന്റെ പുത്രനായി അജൻ, അജന്റെ പുത്രനായി ദശരഥൻ, ദശരഥ പുത്രനായി സാക്ഷാത് ഭഗവാൻ. രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായിട്ട് അവതരിച്ചു. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാം ഇഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതേ പായസഗ്രിം തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസുജാതഃ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്നനാംനാ. രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായി ഭഗവാൻ അവതരിച്ചു. ഒരു ശ്ലോകത്തിൽ രാമായണത്തിന് പറയാണ്, ഗുരുവർത്തേ ത്യക്തരാജ്യ വ്യചരദനുവനം പത്മപദ്ഭ്യാം പ്രിയായാഹ പാണിസ്പർശ അക്ഷമഭ്യാം മൃജിതപഥരുജോയോ ഹരീന്ദ്രാനുജാഭ്യാം വൈരൂപ്യാശൂർപ്പണഖ്യാഹ പ്രിയവിരഹരുഷാരോപിത ഭൂവിജൃംഭത്രസ്താബ്ധി ബദ്ധസേതു ഖലദവദഹനോ കോസലേന്ദ്രോ അവതാന്നഹ. രാമാവതാരത്തിന് ത്യാഗമാണ് രാമാവതാരത്തിന് മുഖ്യം. ഗുരുഹർത്തേ ത്യക്തരാജ്യ, എങ്ങനെയുള്ള രാജ്യത്തിനെയാണ് ഭഗവാൻ ത്യജിച്ചത്? ത്യക്വാസു ദുസ്ത്യജ സുരേപ്സിത രാജ്യലക്ഷ്മിം ധർമ്മിഷ്ഠ ആര്യവജസ യദഗാദരണ്യം മായാമൃഗം ദൈതയേപ്സിതമന്വധാവത് വന്ദേ മഹാപുരുഷതേ ശരണാരവിന്ദം.
ഈ ത്യാഗം എങ്ങനെ സാധിച്ചു? എല്ലാ ത്യാഗത്തിനു പുറകിലും ജ്ഞാനമാണ് കാരണം. ജ്ഞാനം ഹൃദയത്തിലുണ്ടെങ്കിൽ ത്യാഗം സുലഭമാവും. ത്യാഗേനൈക്കേ അമൃതത്വമാനശുഹു എന്ന് നമുക്കും ഭഗവാൻ ആദർശം കാണിച്ചു തരാം. ഭോഗം കൊണ്ടല്ല, ത്യാഗം കൊണ്ടാണ് ശാന്തി, അമൃതാനുഭവം, പൂർണ്ണാനുഭവം എന്നുള്ളത് രാമാവതാരത്തിൽ വളരെ മുഖ്യം. ഭഗവാൻ ഈ ത്യാഗത്തിന്റെ മാർഗദർശനം ഭഗവാൻ തന്നെ ഒരു ശിഷ്യനായി വസിഷ്ഠനെ ഗുരുവായി ചെയ്തുകൊണ്ട് വസിഷ്ഠനോട് ഭഗവാനെ എനിക്ക് ഉപദേശിച്ചു തരൂ, എനിക്ക് ഈ സംസാര ദുഃഖങ്ങൾ സഹിക്കുവയ്യാം, എനിക്ക് രാജ്യം വേണ്ട, പട്ടാഭിഷേകം വേണ്ട, രാജ്യഭരണം വേണ്ട, സുഖസാമഗ്രികളൊന്നും വേണ്ട, എനിക്ക് മാർഗദർശനം ചെയ്തു തരൂ എന്ന് വസിഷ്ഠനോട് ഭഗവാനെ ചോദിക്കും. രാമചന്ദ്രൻ ഒരു ശിഷ്യനായി വസിഷ്ഠന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് വസിഷ്ഠനോട് പറഞ്ഞു, ഞാൻ ഈ സംസാരമൊക്കെ നല്ലവണ്ണം കണ്ടിരിക്കുന്നു, ഇവിടെ ജനങ്ങൾ ജീവിക്കുന്നതും കണ്ടു, എല്ലാവരെയും ആശ എന്ന് പറയുന്ന പിശാശ് വലിച്ചാകർഷിച്ച് ഇതശ്ച ഇതരതശ്ചയിനം കൃതാന്ത പരികർഷതി, അങ്ങടും ഇങ്ങടുമൊക്കെ വലിച്ചഴിക്കാം, എത്രയോ മനുഷ്യർ ജീവിക്കുന്നതൊക്കെ കണ്ടു, വലിയ വലിയ കെട്ടിടങ്ങൾ കെട്ടി ഒക്കെ നിലമ്പുത്തി, സർവേ ക്ഷയാന്ത നിചയ പതനാന്ത സമുച്ഛ്രയാ, ശേഖരിച്ചു വെച്ചതൊക്കെ നശിച്ചുപോയി, ഇട്ടുവെച്ച ഡെപ്പോസിറ്റ് ഒക്കെ പോയി, കെട്ടിവെച്ച കെട്ടിടങ്ങളൊക്കെ വീണു, സംയോഗ വിപ്രയോഗാന്ത കൂടിച്ചേർന്നവരൊക്കെ പിരിഞ്ഞു, മരണാന്തം ച ജീവിതം, മരണത്തിൽ ജീവിതം അവസാനിക്കുന്നതും ഞാൻ കണ്ടു. ഒരു വൃക്ഷത്തിൽ ഫലം പഴുത്തു കഴിഞ്ഞാൽ അടുത്തതെന്താ വീഴുക, അതേപോലെ കുറെ ജീവിച്ചു മരിച്ചു പോണു ആളുകൾ, ഇതിനെന്തർത്ഥമാണുള്ളത് ഈ ജീവിതത്തിന്? അതുകൊണ്ട് ഇതിന് എവിടെയാ ഒരു അറുതി, ഇത് എവിടെയാ ഒരു അന്തം? അതുകൊണ്ട് ഹേ പ്രഭു, എനിക്ക് വഴി കാണിച്ചു തരാം. ആദ്യം വിശ്വാമിത്രൻ പറഞ്ഞു, സദസ്സിൽ വിശ്വാമിത്രനും ഉണ്ട്. വിശ്വാമിത്രൻ പറഞ്ഞു, രാമ ചെറുപ്പ വയസ്സ് യൗവനം, ഇപ്പോഴല്ലേ സുഖിക്കേണ്ടത്? ഈ യൗവനം പോലെ സുഖമായ ഒരു കാലമുണ്ടോ? ഇപ്പൊ ഈ തത്വജ്ഞാനത്തിനായിട്ട് പരിശ്രമിക്കണമല്ലോ. രാമൻ പറഞ്ഞു, സ്വാമി ഇപ്പൊ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങ് യൗവനത്തിനെ വാഴ്ത്തുന്നു, എനിക്ക് തോന്നണത് തേ ധന്യാഹ തേ മഹാത്മാനഹ തേ ഏവ പുരുഷാ ഭുവി ഏ സുഖേന സമുത്തീർണാഹ സാധോ യൗവന സങ്കടാത്. അവരാണ് ധന്യന്മാരാണ്, അവരാണ് മഹാത്മാക്കൾ. ആര് സുഖമായിട്ട് ഈ സംസാര സമുദ്രത്തിൽ യൗവനത്തിൽ ഒരു കറവറ്റാതെ കടക്കുന്നുവോ അവർ മഹാത്മാക്കൾ. അല്ലെങ്കിൽ ഏറ്റവും അധികം അപകടം പിടിച്ച കാലമാണ് ഈ യൗവനം. അഹങ്കാരം എന്ന് പറയുന്ന ഒരു മഹാരോഗം എല്ലാവരെയും പിടിച്ചിരിക്കുന്നു. ഈ ഒരേ ഒരു രോഗം, ഒരേ എല്ലാ രോഗത്തിനും മൂലകാരണമായിട്ട് രാമചന്ദ്രൻ വസിഷ്ഠനോട് താൻ കണ്ടുപിടിച്ചതിനെ തന്നെ പറയാണ്, അഹങ്കാരവശാദ ആപത് അഹങ്കാരാത് ദുരാദയ അഹങ്കാരവശാദ് ഈഹ ന അഹങ്കാരാത് പരോ റിപുഹു. ഈ അഹങ്കാരമല്ലാതെ ഒരു ശത്രുവിനെ ഞാൻ ഒരിടത്തും കണ്ടില്ല. എല്ലാ ആപത്തിനും മൂലകാരണം ഇതാണ്, ആഗ്രഹങ്ങൾക്കൊക്കെ മൂലകാരണം ഇതാണ്, ദുഃഖത്തിനും മൂലകാരണം ഇതാണ്, എല്ലാ കുഴപ്പത്തിനും മൂലകാരണം ഇതാണ്. ഇതിനെ എങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കും എനിക്കൊരു പിടിയില്ല. ഒരു വലിയ വൃക്ഷത്തിന്റെ ഉള്ളിൽ അതിന്റെ കോടരത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഒരു എലി ആ വൃക്ഷത്തിനെ കരണ്ട് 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 അവസാനം വൃക്ഷം പുറമേക്ക് നിൽക്കണ പോലെയുണ്ട്. അവസാനം ഒരു കാറ്റടിച്ചാൽ പൊത്തി ചോട്ടിൽ വീഴണ പോലെ ഈ അഹങ്കാരമാവുന്ന എലി ചിത്തത്തിന്റെ ഉള്ളിലിരുന്ന് ശുഭവാസനകളെയൊക്കെ കരണ്ട് തിന്ന് ജീവനെ നിലം പൊത്തിപ്പിക്കുന്നു. അപ്പൊ എനിക്ക് അവിടുന്ന് വഴി കാണിച്ചു തരണം എന്ന് രാമചന്ദ്രൻ വസിഷ്ഠനോട് പറയേ വസിഷ്ഠൻ ഉപദേശിച്ചതാണ് യോഗവാസിഷ്ഠം. 28,000 ശ്ലോകം രാമായണമേ, 24,000 ശ്ലോകമേ ഉള്ളൂ. വസിഷ്ഠൻ ഉപദേശിച്ചത് 28,000 ശ്ലോകം, 32,000 ശ്ലോകമുണ്ട്. ഇപ്പൊ ലഭിക്കുന്നത് 28,000 ശ്ലോകമോ. അങ്ങനെ വിസ്തരിച്ച് ഭഗവാന് വസിഷ്ഠനിൽ നിന്നും ഭഗവാൻ ഉപദേശം സ്വീകരിക്കണം. അങ്ങനെ ഉപദേശം ഗുരുപരമ്പരയാ ഗുരുശിഷ്യ പരമ്പരയാ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദേശിക്കാൻ പറ്റില്ലല്ലോ. ശ്രീരാമചന്ദ്രൻ തന്നെ ലക്ഷ്മണൻ ഉപദേശിക്കുന്നു അധ്യാത്മരാമായണത്തിൽ. ലക്ഷ്മണൻ ഇതേ പ്രക്രിയയിൽ ഭഗവാനോട് ചോദിച്ചു മനസ്സിലാക്കണം. ഈ ജ്ഞാനം വാൽമീകി രാമായണത്തിൽ എവിടെയെങ്കിലും സൂചനയുണ്ടോ? വാൽമീകി രാമായണത്തിൽ സാധാരണ വേദാന്തം ഒന്നും കാണാൻ വയ്യ. കുറച്ചൊക്കെ ഭരതോപദേശ സന്ദർഭത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എന്നല്ലാതെ ഈ ത്യാഗ സന്ദർഭത്തിൽ കൈകൈക്ക് ഒരു സംശയം, രാമൻ പോകുവോ പോകില്ലയോ സംശയം ഒക്കെ പറയുന്നുണ്ട്. ഞാൻ പോവാം, എന്ത് പറഞ്ഞാലും കേൾക്കാം, എല്ലാം ഉപേക്ഷിക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാലും ഒരു ക്ഷണനേരം ഭഗവാൻ ചോദിച്ചു, അച്ഛൻ എന്തുകൊണ്ട് എന്നെ അങ്ങനെ ഇഷ്ടപ്പെടാതെ എന്നോട് നേരിട്ട് പറഞ്ഞില്ല?
രാജ്യം ഉപേക്ഷിച്ചു പോകാനായിട്ട് അച്ഛൻ എന്നോട് പറയാമായിരുന്നല്ലോ, അച്ഛൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഭരതനെ പട്ടാഭിഷേകം ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ കൈകേയിക്ക് ഒരു ഭയം, ഭരതൻ വരുന്നവരെ രാമൻ ഇവിടെ തന്നെ താമസിക്കുവോ, പെട്ടെന്ന് പോകില്ലയോ? അപ്പൊ കൈകേയി പറയാണ്, യാവത്ന പുരാതസ്മാത് ബഹിര്യാത പിതാതാവന്നതേ രാമ സ്നാസ്യതേ ഭോക്ഷ്യതേ പിവ ഭോക്ഷ്യതേ പിവ. ഈ പുരിയിൽ നിന്ന് നീ പുറത്തു പോകുന്നവരെ അച്ഛൻ ഊണ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞു കൈകേയി. അപ്പൊ രാമന് മനസ്സിലായി, കൈകേയിക്ക് പേടിയുണ്ട്, ഞാൻ പോവുമോ പോകില്ലയോ. അമ്മയെ പേടിക്കണ്ട, എനിക്ക് രാജ്യം വേണ്ട. തന്നോട് തന്നെ വളരെ ബഹുമാനത്തോടുകൂടെ, അതായത് രാമന് മൂന്ന് തരത്തിലാണ്, ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ഹി നോസ് നോട്ട് ദാറ്റ് ഹി നോസ് നോട്ട് നെഗ്ലക്ട് ഹിം, ഹി നോസ് ദാറ്റ് ഹി നോസ് നോട്ട് ടീച്ച് ഹിം, ഹി നോസ് ദാറ്റ് ഹി നോസ് ലേൺ ഫ്രം ഹിം. മൂന്ന് തരത്തിലെ ആളുകളാണ് അത്രേ. ചിലർക്ക് അവർക്ക് അറിയില്ല എന്നുള്ളത് അവർക്ക് അറിയില്ല, അവരടുത്ത് പോകരുത് എന്നാണ്. ചിലർക്ക് അവർക്ക് അറിയില്ല എന്നുള്ളത് അവർക്ക് അറിയാം, അവർക്ക് വേണമെങ്കിൽ അറിയുമെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ചിലർക്ക് അവർക്ക് അറിയും എന്നുള്ളത് അവർക്ക് അറിയാം എന്നാണ്, അവരിൽ നിന്ന് പഠിച്ചോളാണ്. ഈ അവർക്ക് അറിയും എന്നുള്ളത് അറിയുന്ന കൂട്ടത്തിലാണ് ഭഗവാൻ രാമായണത്തിൽ പലയിടത്തും തന്നെക്കുറിച്ച് തന്നെ ഭഗവാൻ പറയും. ഇപ്പൊ കൈകേയി ഈ സംശയം പ്രകടിച്ച സ്ഥലത്ത് രാജ്യത്തിൽ എവിടെയെങ്കിലും ആഗ്രഹം വെച്ചുകൊണ്ട് രാമൻ നിന്നുപോവോ എന്നൊരു സംശയം വന്നപ്പോ ഭഗവാൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഈ രാമൻ ക്ഷത്രിയ വംശത്തിനാണെങ്കിലും ബ്രഹ്മഋഷികളുടെ കൂടെ കൂട്ടിക്കൊള്ളുക എന്നാണ്. നാഹം അർത്ഥപരോ ദേവി ലോകമാവസ്തു ഉത്സഹേ വിദ്ധിമാം ഋഷിഭിസ്തുല്യം വിമലം ധർമ്മമാസ്ഥിതം. എനിക്ക് ഈ അർത്ഥകാമങ്ങളിലൊന്നും യാതൊരു ആഗ്രഹവുമില്ല, ഈ ധനമോ രാജ്യമോ ഒന്നും എനിക്കൊന്നും യാതൊരു ആഗ്രഹവുമില്ല. രാജ്യം വാ വനവാസോ വാ വനവാസോ മഹോദയ. രാജ്യമാണോ ശ്രേഷ്ഠം വനവാസമാണോ എന്ന് വെച്ചാൽ വനവാസമാണ് എല്ലാം കൊണ്ടും. കൈകേയി മാതാവിന് എന്നോട് എന്തൊരു കാരുണ്യം, കാട്ടിൽ ചെന്നാൽ ഞാൻ എന്റെ ശരീരം മാത്രം രക്ഷിച്ചാൽ മതി, ഈ രാജ്യഭരണം എന്നുള്ള വലിയൊരു ചുമട് തന്റെ മകന്റെ ശിരസിൽ കയറ്റിവെച്ച് രാമൻ സൗഖ്യമായിട്ടിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആ കാരുണ്യത്തിന് എങ്ങനെ നിഷ്കൃതി ചെയ്യുന്നു? വനഭൂവി തനുമാത്രത്രാണം അജ്ഞാപിതം മേ സകല ഭുവനഭാര സ്ഥാപിതോ വത്സമൂർധിനി തദിഹ സുഖരതായാം ആവയോഹോ തർക്കിതായാം മൈപതതി ഗരീയാൻ അമ്പത്തെ പക്ഷപാത. അമ്മയുടെ പക്ഷപാതം എന്റെ അടുത്ത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്, ഘനം കൂടുതലാണ്, അമ്മയ്ക്ക് ഞാൻ എങ്ങനെ നിഷ്കൃതി ചെയ്യും? അപ്പോ വിദ്ധിമാം ഋഷഭിസ്തുല്യം, രാജ്യത്തിനെ ദേവന്മാരുപോലും കാംക്ഷിക്കുന്ന രാജ്യലക്ഷ്മിയെ ത്യക്ത്വ ഉപേക്ഷിച്ച്, അതോ അല്പം പോലും വിഷമമില്ലാതെ ഉപേക്ഷിച്ച് ഗുരുവർത്തേ ത്യക്തരാജ്യ ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ ദേവന്മാര് പേടിച്ചു പോയി. രാമൻ ഇങ്ങനെ രാജ്യപട്ടാഭിഷേകം ചെയ്തിരുന്നാലോ, അതുകൊണ്ട് ദേവന്മാർ ഒരാളെ പിടിച്ചു, മന്ധര. മന്ധരയുടെ ഉള്ളിലേക്ക് ദേവന്മാർ പ്രവേശിച്ചു എന്നാണ് ശംഭുകാരൻ പറയുന്നത്. രാമായണത്തിന് മൂലകാരണം ഈ മന്ധരയാണ്, അവളില്ലെങ്കിൽ രാമായണ കഥയില്ല. യാമേവാഹുഹു നിശിചരകുല ഉന്മൂലനേ മൂലഹേതു, രാക്ഷസകുല ഉന്മൂലനത്തിന് ഈ മന്ധര കാരണം. അങ്ങനെ മന്ധരയെ കാരണമായി വെച്ചുകൊണ്ട് രാജ്യപട്ടാഭിഷേക വിഘ്നം, വനവാസം, മൃദുവായ പാദങ്ങൾ പത്മപദ്ഭ്യാം പ്രിയായാഹ പാണിസ്പർശ അക്ഷമാഭ്യാം. സീതാദേവി കാല് പിടിച്ചു കൊടുക്കുമ്പോ പോലും കാല് ചുവന്നു പോകും, അത്ര പുഷ്പം പോലെയുള്ള പാദങ്ങൾ. മൃജിതപഥരുചായോ ഹരീന്ദ്രാനുജാഭ്യാം, കാട്ടിൽ ചെന്ന് വിദ്ധം ദണ്ഡക കണ്ടകൈഹി, ആ ദണ്ഡകാരണ്യത്തിലെ മുള്ളും കല്ലും ഒക്കെ കുത്തിക്കൊണ്ട് കാട്ടിൽ നടന്നു ഭഗവാൻ. സീതാസമേതനായിട്ട് നടന്നു, സീതാലക്ഷ്മണ സമേതനായിട്ട് ഭഗവാൻ കാട്ടിൽ നടന്നു. അങ്ങനെ കാട്ടിൽ ഭഗവാൻ ഒരു സുഖം, രാമായണത്തിൽ ഏറ്റവും സുഖമായ കാലം, രാമന്റെ ജീവിതത്തിൽ ഏറ്റവും സുഖമായ കാലം ഏതാണ് ചോദിച്ചാൽ വനവാസം. സീതയെ അവസാനമാണ് അപഹരിച്ചുകൊണ്ട് പോകുന്നത്. അതുവരെ ഇതം തു അമൃതം പ്രാഹുഹു ഋഷയ പാരദർശ്വന, ഭഗവാൻ തന്നെ പറയുന്നുണ്ട് സീതയെ ഈ വനവാസം എത്ര അമൃതം പോലെ ഇരിക്കുന്നു, എത്ര സുഖമായിട്ടിരിക്കുന്നു. ഓരോ ഭാഗവും വർണ്ണിച്ചു കൊടുക്കുന്നു. ആ മന്ദാകിനി നദി ഒഴുകുന്നു, മന്ദാകിനിയിൽ നദിയില് സ്വർണപുഷ്പങ്ങൾ വീണിട്ട് അങ്ങനെ ഒഴുകിപ്പോണത് സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. ഈ സൗന്ദര്യം നമ്മൾ നാട്ടിലെവിടെ കാണും? സ്വർണപുഷ്പങ്ങൾ വീണു മന്ദാകിനി നദി സ്വർണ കളറിൽ ഒഴുകിപ്പോണം. സീതയ്ക്ക് ആ നദിക്കരയിൽ ഇരുന്നു കൊണ്ട് വേദവേദാന്തങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
കഥാസംസക്തമാനസ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് കാട്ടിൽ സ്വതന്ത്രമായിട്ട് നാട്ടിലാവുമ്പോൾ രാവിലെ എണീറ്റാൽ കംപ്ലൈന്റ് ആളുകൾ വരും അല്ലേ? രാജാവിന് എവിടെയെങ്കിലും സ്വസ്ഥതയുണ്ടോ? കാട്ടിൽ ഭഗവാൻ സുഖമായി മന്ദാഗിനി തീരത്തിലും ചിത്രകൂടത്തിലും എല്ലായിടത്തും അവിടെ എവിടെയായിട്ട് സുഖമായി കാട്ടിൽ വസിച്ചു. ചിത്രകൂടത്തിൽ വെച്ച് ഭരതനുമായിട്ടുള്ള സംവാദമുണ്ടായി. ഭരതന് തത്വോപദേശം ചെയ്ത് അനുഗ്രഹിച്ചു. പാതുകാ പട്ടാഭിഷേകം ചെയ്തു ഭരതൻ. പാതുകയെ, രാമപാതുകയെ കൊണ്ട് ചെന്ന് പാതുകാ ദാസനായി രാജ്യഭരണം ചെയ്തു. ചിത്രകൂടത്തിൽ നിന്നും യാത്ര ചെയ്ത് പഞ്ചവടി തീരത്തിലേക്ക് വന്നു. പഞ്ചവടി ഇന്ന് ഇപ്പൊ നാസിക് നമ്മൾ പറയണമല്ലോ, ത്രയംബകേശ്വർ ആ സ്ഥലമാണെന്നാണ് പറയുന്നത്. ഗോദാവരി തീരം, ഗോദാവരി നദീതീരം ഒക്കെ നദീതീരങ്ങളിലൂടെയാണ് യാത്ര. രാമായണത്തില് കാട്, ഋഷികളുടെ ആശ്രമം ഇതൊക്കെ വാൽമീകി വർണ്ണിച്ച് നമ്മൾ കാണണം. ആ ഋഷിയാശ്രമങ്ങളിലൊക്കെ താമസിച്ച് ഋഷികളുടെ ആശ്രമങ്ങളൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ പതുക്കെ ദക്ഷിണ ദിക്കിലേക്ക് വരികയാണ്. എന്തിനാന്ന് വെച്ചാൽ അഗസ്ത്യനെ കാണണം. അഗസ്ത്യനെ കണ്ട് അഗസ്ത്യാശ്രമ ദേശത്തിൽ മാത്രം രാക്ഷസന്മാരുടെ ഉപദ്രവമില്ല. കാട്ടിൽ വന്ന ഉടനെ ഋഷികൾ പ്രാർത്ഥിച്ചു ഭഗവാനോട്, രാക്ഷസ നിഗ്രഹം ചെയ്ത് ഞങ്ങളെയൊക്കെ രക്ഷിക്കണം. ഭഗവാൻ വാക്കുകൊടുത്തു, അതിനാണല്ലോ ഞാൻ ധനുസ് ധരിച്ച് നടക്കുന്നത്, നിങ്ങളെ രക്ഷിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോ സീത രണ്ട് വാക്ക് പറഞ്ഞു ഭഗവാനോട്. സീത പറഞ്ഞു, എനിക്ക് ഞാൻ അങ്ങയെ ഉപദേശിക്കുകയാണെന്ന് ധരിക്കരുത്, അങ്ങയോട് ഒരു കാര്യം പറയട്ടെ. പറയൂ. അവിടുന്ന് ഈ കാട്ടിൽ എന്തിനാ ഈ ധനുസ് പിടിച്ച് നടക്കുന്നത്? സീത രാമനോട് ചോദിക്കുകയാണ്. ഒരാൾക്ക് മൂന്ന് വിധത്തിലുള്ള അപചാരം വരും. ഒന്ന്, വാക്ക് പറഞ്ഞ് പാലിക്കാതിരിക്കുക. രണ്ട്, പരസ്ത്രീകളോട് ആസക്തിയാവുക. മൂന്ന്, വിനാവൈരം ച രൗദ്രത, നമ്മളോട് വെറുപ്പില്ലാത്തവർ, നമ്മളോട് ചണ്ട കൂടാത്തവരോട് വൈരം. ഈ ആദ്യത്തെ രണ്ട് ദോഷവും അങ്ങക്ക് വരില്ല എന്ന് നല്ലവണ്ണം എനിക്കറിയാം, പക്ഷേ ഈ മൂന്നാമത്തെ ദോഷം വന്നു പോവോ എന്ന് എനിക്കൊരു ഭയം. രാക്ഷസന്മാർ നമുക്ക് ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമുക്ക് നമ്മളെന്തിനും അവരോട് ചണ്ട കൂടാൻ പോകണം? ഈ വനവാസം എവിടെ? തപസ്സെവിടെ? ക്ഷത്രിയധർമ്മം എവിടെ? ഈ ക്ഷത്രിയധർമ്മത്തിനെ ഇവിടെ വെച്ച് നമുക്ക് പാലിക്കേണ്ട, ഈ ആയുധമൊക്കെ ഉപേക്ഷിക്കാം. നമുക്ക് ഈ ഋഷികളെ പോലെ തന്നെ കാട്ടിൽ തപസ് ചെയ്ത് സ്വസ്ഥമായി സമാധിപ്രിയന്മാരായിട്ടിരിക്കാം. ഏതെങ്കിലും പത്നി ഭർത്താവിനോട് പറയോ? അതുമാത്രമല്ല, സീത പറയാണ് നമുക്കിനി തിരിച്ച് അയോധ്യയിലേക്കേ പോണ്ട, എല്ലാവരും സൗഖ്യമായിരിക്കട്ടെ, കൈകൈകി സന്തോഷപ്പെട്ടോട്ടെ, എല്ലാവരും സന്തോഷിച്ചോട്ടെ, നമുക്കിവിടെ വനവാസത്തിൽ കാട്ടിൽ തന്നെ ഇരിക്കാം. ഇവിടെ തന്നെ ദേശധർമ്മസ്തു പൂജ്യതാം, ഈ ദേശധർമ്മം എന്താണ്? തപസ്സാണ്. ഇവിടെ തപസ് ചെയ്തുകൊണ്ട് നമുക്ക് കാട്ടിൽ തന്നെ താമസിക്കാം, നാട്ടിലേക്ക് പോകണ്ട എന്നാണ് സീതയുടെ വചനം. സാധാരണ ഒരു ഭാര്യയാണെങ്കിൽ എന്തു പറയും? എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ നിന്ന് എന്റെ തലയിൽ എടുത്ത് നിങ്ങളെ കല്യാണം കഴിച്ചു പോയി കാട്ടിൽ കല്ലും മുള്ളിൽ നടക്കാൻ. സീതാദേവി പറയണത് നമുക്ക് കാട്ടിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കാം എന്നാണ്. അതാണ് സീതായാഹ ചരിതം മഹത്. രാമായണം രാമന്റെ കഥയല്ല, സീതയുടെ കഥയാണ്. അപ്പൊ ഭഗവാൻ സീത ഈ വാക്ക് പറഞ്ഞപ്പോ ഭഗവാൻ ഒന്ന് മന്ദഹസിച്ചു, ചിരിച്ചു സന്തോഷത്തോടെ. എന്നിട്ട് പറഞ്ഞു, സീതയും ഇപ്പൊ ഈ തെരുവിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ വന്ന് ചോദിക്കും, നീ ജനകന്റെ പുത്രിയല്ലേ എന്ന് ചോദിക്കും. വേറെ ആർക്കും ഇങ്ങനെ പറയാൻ കഴിയും? കുലം വ്യപതിശിന്ത്യാച്ച ധർമ്മജ്ഞേ ജനകാത്മജേ. നീ കുലം ഏത് കുലത്തിൽ ജനിച്ചവളാണ് എന്നുള്ളത് ആരും പറയാതെ തന്നെ പ്രകടമാക്കിക്കൊണ്ട് വാക്കുകൾ ഉച്ചരിക്കുന്നു. ഹേ ജനകനന്ദിനി, വേറെ ആർക്കും ഇങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷേ നമുക്ക് തപസ് നമുക്ക് ശോഭനമാണെങ്കിലും നമ്മളുടെ ധർമ്മത്തിനെ വിട്ടുകൂടാ, ഈ ഋഷികളെ രക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാൻ വനത്തിൽ ഋഷികൾക്ക് രക്ഷ കൊടുക്കാനായിട്ട് വന്നാണ് പഞ്ചവടി താമസിക്കുന്നതും. പഞ്ചവടിയിൽ ഗോദാവരി തീരത്തിൽ വെച്ചാണ് രാവണ സഹോദരിയായ ശൂർപ്പണഖയെ കാണുന്നതും. അതാണ് കഥയുടെ മുഖ്യമായ രണ്ട് ഘട്ടം. ഒരു ഘട്ടം മന്ധരയെ കാണുന്നത്, മന്ധര വരുന്നത്. ഈ രണ്ട് ഘട്ടത്തിലും വാൽമീകി യദൃച്ഛ എന്നുള്ള ഒരു പദം പ്രയോഗിച്ചു. യദൃച്ഛയാ മന്ധര മേലെ കയറി. അവിടെ കഥ ഒരു ടേണിംഗ് പോയിന്റാണ്. യദൃച്ഛയാ ശൂർപ്പണഖ അവിടെ വന്നു, അതൊരു ടേണിംഗ് പോയിന്റാണ്. ഇത് രണ്ടും ഒരു ടേണിംഗ് പോയിന്റാണ് കഥയിൽ. മുഖ്യമായ രണ്ടിടത്തും ആരുരോഹ യദൃച്ഛയാ തം ദേശം രാക്ഷസീ കാചിത് ആജഗാമ യദൃച്ഛയാ.
ആ രാക്ഷസി അവിടെ എതിർച്ചയാ വന്നു. അവളിങ്ങനെ ചുറ്റി നടക്കുകയാണ്. അശുദ്ധ ബുദ്ധി എന്നാണ് പറയുന്നത് സുഖബ്രഹ്മ മഹർഷി. എന്താ അശുദ്ധ ബുദ്ധി എന്ന് വെച്ചാൽ വാസനാമയ ദൃഷ്ടി. ശുദ്ധബുദ്ധിയാണെങ്കിലോ നമുക്ക് എല്ലാം ശുദ്ധമായിട്ട് കാണും, അശുദ്ധ ബുദ്ധിയാണെങ്കിലോ എല്ലാം അശുദ്ധമായിട്ട് കാണും. മഞ്ഞപിത്തം പിടിച്ച ആൾക്ക് എല്ലാം മഞ്ഞയായിട്ട് കാണും. ശൂർപ്പണകിക്ക് ശ്രീരാമനെ കണ്ട് രാമൻ എവിടെ ഉണ്ടോ അവിടെ കാമമില്ല. ഇവൾക്ക് രാമനെ കണ്ട് കാമം ഉണ്ടായി എന്നാണ്. അലഞ്ഞു നടക്കുകയാണ്. സിലോൺ നിന്നും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടും. അവിടെ ഇവിടെ വന്ന് ഈ കാട്ടിലിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. രാവിലെ എണീറ്റാൽ അലങ്കാരമൊക്കെ ചെയ്ത് വലിയ വലിയ നഖമുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് ശൂർപ്പ നഖ എന്ന് പേര്. ആ നഖത്തിലൊക്കെ പെയിന്റ് അടിച്ച് കാട്ടിലിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അലഞ്ഞു നടന്നപ്പോഴാണ് ഒരു പുതിയ കുടീരം കണ്ടത്. കുടീരത്തിൽ ഭഗവാൻ ധനുസ്സിന് ഞാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവൾ കണ്ടു. കണ്ട ഉടനെ അടുത്ത് ചെന്നു. മറ്റു രാമായണങ്ങളിലൊക്കെ ഇവൾ വേഷം മാറി സുന്ദരിയായി വേഷം കെട്ടി ചെന്നു എന്നാണ്. വാൽമീകി രാമായണം വാൽമീകി അങ്ങനെയൊന്നും പറഞ്ഞു. കാമരൂപിണി എന്ന് പറഞ്ഞു. അതിന് കാമരൂപിണി എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള രൂപം എടുക്കുന്നവൾ എന്ന് മാത്രമല്ല അർത്ഥം. കാമമേ അവളുടെ രൂപം. ഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. ഇവൾക്ക് രൂപം മാറണം എങ്കിൽ തന്റെ രൂപത്തിന് സൗന്ദര്യം പോരാൻ തോന്നണമല്ലോ. അത് തോന്നു അവൾക്ക്. അവൾ അടുത്ത് ചെന്നു, രാമന്റെ അടുത്ത് ചെന്നു. ആരാണ് അങ്ങ്? തന്റെ കഥയൊക്കെ ഭഗവാൻ ഋജുബുദ്ധിതയാ സർവം. ഋജുബുദ്ധിയായിട്ട് താൻ ദശരഥ പുത്രനാണെന്നും എല്ലാ കഥകളും പറഞ്ഞു. ശൂർപ്പണകരുടെ അടുത്ത് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, അവൾ പറഞ്ഞു, ഞാനാണ് അങ്ങയ്ക്ക് അനുരൂപയായ ഭാര്യ. അങ്ങയ്ക്ക് എല്ലാം കൊണ്ടും അനുരൂപയാണ്. ഞാൻ രാവണന്റെ സഹോദരിയാണ്. ഈ കാട്ടിൽ അങ്ങയ്ക്ക് അപകടമാണ്. എന്നെ വിവാഹം കഴിച്ചാൽ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. അപ്പോ സീതാദേവി അടുത്തു വന്നിരുന്നു. കവി പറയണത് നീല ആകാശം, നീല ആകാശത്തില് കറുത്ത് ഇരുണ്ട ആകാശത്തില് സ്വർണവർണ്ണത്തിൽ ഇടിമിന്നൽ പോലെ. ഭഗവാൻ കാർമേഘവർണ്ണനായിട്ടിരിക്കുന്നു, സീതാദേവി സ്വർണവർണ്ണത്തിൽ അടുത്തു വന്നിരുന്നു. സീതയെ കണ്ടോടെ ആരാ ഇവൾ? ഇവളാണ് എന്റെ ധർമ്മപത്നി. അയ്യേ, ഇവളോ ഒട്ടിയ വയറോടെ എനിക്ക് നോക്കൂ. വാൽമീകി പറയുന്നു, രണ്ടും എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ, സുമുഖം ദുർമുഖി രാമം വൃത്തമധ്യം മഹോദരീ വിശാലാക്ഷം വിരൂപാക്ഷി സുകേശം താമ്രമൂർദ്ധജ പ്രിയം അപ്രിയരൂപാസ ദക്ഷിണം വാമഭാഷിണി ന്യായവൃത്തം സുദുർവൃത്ത. രണ്ടുപേർക്കും കോൺട്രാസ്റ്റ് ആണ്. ഭഗവാൻ എങ്ങനെയുണ്ട്? സുമുഖം. ആ സുമുഖം എന്ന് പറഞ്ഞാൽ പോരാ, വർണ്ണിക്കാൻ വേറെ ആരെയും കിട്ടിയില്ല എന്നാണ് ഭവഭൂതി പറയണത്. എന്തിനാ വീണ്ടും രാമായണം എഴുതുന്നതെന്ന് ചോദിച്ചപ്പോ ഭവഭൂതി പറയണത്, വാൽമീകി ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കി വെച്ചു, ഇനി ഞങ്ങൾക്ക് മേലെ പോവാൻ വയ്യ, ചോട്ടിലെങ്കിലും പോവാതിരിക്കാമല്ലോ. ഗന്ധർവരാജപ്രതിമം ലോകേ വിഖ്യാത പൗരുഷം ദീർഘബാഹും മഹാസത്വം മതമാതംഗഗാമിനം ചന്ദ്രകാന്താനനം രാമം അപൂർവ പ്രിയദർശനം രൂപൗദാര്യ ഗുണൈഃ പുംസാം ദൃഷ്ടിചിത്താപഹാരിണം ഘർമാഭിതപ്താഃ പർജന്യം ലാഘയന്തമിവ പ്രജാഃ ന തതർപ്പ സമായാന്തം പശ്യമാനോ നരാധിപഃ. ദശരഥന്റെ ദൃഷ്ടിയാണ്. ദശരഥന്റെ അടുത്തേക്ക് ഭഗവാൻ വരാം. സുമന്ത്രർ പോയി വിളിച്ചുകൊണ്ട് വരും. അലങ്കാരമില്ല, എണ്ണ തേച്ച് കുളിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുമ്പോ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ നടന്നു വരുമ്പോ ദീർഘബാഹും, കൈയങ്ങട്ട് നീട്ടിയിട്ടാൽ മുട്ടുവേരമുണ്ട്. നടന്നു വരുമ്പോ ആ സൗന്ദര്യത്തിന് എന്താണ് ഒരു ഉപമ, എന്തെങ്കിലും ഒരു ഉപമ വേണമല്ലോ. ഗന്ധർവരാജപ്രതിമം, സൗന്ദര്യത്തിന് എപ്പോഴും ഗന്ധർവന്മാരാണ്. അതിലും ചിത്രരഥൻ, ഗന്ധർവാണാം ചിത്രരഥ എന്ന് ഭഗവാൻ ഗീതയിൽ പറയും. ഗന്ധർവരാജപ്രതിമം, ചിത്രരഥന് വേണമെങ്കിൽ ഭഗവാനോട് തുലനം ചെയ്യാം എന്നുള്ള മാതിരി. ഗന്ധർവരാജപ്രതിമം ലോകേ വിഖ്യാത പൗരുഷം, പൗരുഷത്തിന് വേറെ ആരെയും ഉദാഹരണം പറയാൻ വയ്യാന്ന്. ലോകേ വിഖ്യാത പൗരുഷം ദീർഘബാഹും മഹാസത്വം മതമാതംഗഗാമിനം. ആന നടക്കുന്നത് കാണാനേ ഒരു ഭംഗിയാണ്. അതും മതം ഉള്ള ആനയാവുമ്പോ അതിനൊരു പ്രത്യേക ഒരു ഗാംഭീര്യം എന്നാണ്. മതമാതംഗഗാമിനം, അതാണ് സാമജവരഗമനം. ചന്ദ്രകാന്താനനം രാമം, സൂര്യവംശത്തിലാണെങ്കിലും
പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ ഏർപ്പെടുന്ന ഒരു കുളിർമ പോലെ ആ മുഖം കാണുമ്പോൾ ഒരു കുളിർമ. ചന്ദ്രകാന്താനം രാമം അപൂർവ പ്രിയദർശനം രൂപ ഔദാര്യ ഗുണൈഹി. രൂപം മാത്രമല്ല ഔദാര്യ ഗുണം എന്ന് വെച്ചാൽ ഹൃദയം ഉരുകുന്നു എന്നാണ്. ആ രൂപം കാണുമ്പോൾ ഹൃദയം ഉരുകുന്നു. ചന്ദ്രനെ കാണുമ്പോൾ ചന്ദ്രകാന്ത കല്ല് ഉരുകുന്ന പോലെ രാമനെ മുമ്പിൽ കാണുമ്പോൾ ഹൃദയം ഉരുകുന്നു എന്നാണ്. കാണുന്ന ഭക്തന്മാർക്കൊക്കെ അതുകൊണ്ട് കണ്ണു കാണാത്തവർ പോലും രണ്ടു വശത്തും വന്ന് നിൽക്കേണ്ടതെന്നാണ് വാൽമീകി പറയുന്നത്. എന്താന്ന് വെച്ചാൽ രാമൻ ഞങ്ങളെ നോക്കുമല്ലോ, രാമചന്ദ്രൻ ഞങ്ങളെ നോക്കുമല്ലോ, ആ ദൃഷ്ടി ഇങ്ങോട്ട് വീഴട്ടെ. യശ്ച രാമം ന പശ്യത്തു യം ച രാമോ ന പശ്യത്തി നിന്ദിത സർവലോകേഷു സ്വാത്മാപ്യേനം വികർഹതേ. രാമൻ ആരെ കണ്ടില്ലയോ, ആർക്ക് രാമനെ കാണാൻ പറ്റിയില്ലയോ, അവരെ തന്നെ നിന്ദിച്ചു അത്രേ. എന്റെ ജീവിതം വ്യർത്ഥമായി എന്നാണ്. അങ്ങനെ ഭഗവാൻ അലൗകിക സൗന്ദര്യ ഗുണനിധിയായി രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ രക്ഷിതാ സ്വസ്യധർമ്മസ്യ സ്വജനസ്യ രക്ഷിത. ആ പ്രഭുവിനെ മുമ്പിൽ കണ്ട് ഈ ശൂർപ്പണക സുമുഖം ദുർമുഖി, ഇവിടെ കണ്ടാലേ ഭയങ്കരമായിട്ടുണ്ട്. വൃത്തമധ്യം, ഭഗവാന്റെ അംഗങ്ങളൊക്കെ സമസമ വിഭക്താംഗ ഒക്കെ സമമായിട്ടുണ്ട് അത്ര. സാമുദ്രികാ ലക്ഷണം, ഇത് ശരീരവർണ്ണനയല്ല. ഒരാളുടെ രൂപം എന്ന് പറയുന്നത് അയാളുടെ മനസ്സാണ്. ഇവളുടെ ഭാവം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ മഹാ ഉദരി, മഹാ ഉദരം എന്നാണ്. ചിലർക്ക് ആ ഉദരം വലിയ ഉദരമാണെങ്കിൽ നല്ല സൗകര്യമാണ്, ഡൈനിങ് ടേബിൾ ഒന്നും വേണ്ട, വെച്ച് എഴുതാനൊക്കെ സൗകര്യം ഉണ്ടാവും. ഭാഗവതം വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി, ഇതൊന്നും വേണ്ട. വൃത്തമധ്യം മഹോദരി, ഒരാൾ ചോദിച്ചു അത്ര ചെരുപ്പിട്ടിട്ടുണ്ടോ എന്ന് നോക്കൂ എന്നാണ്. എന്താ നിങ്ങൾക്ക് നോക്കിക്കൂടെ വെച്ചാൽ കാല് കാണാൻ വയ്യ. വൃത്തമധ്യം മഹോദരി വിശാലാക്ഷം, ഭഗവാന് വിശാലമായ കണ്ണുകൾ, കണ്ണുകളിൽ സമുദ്രം പോ, സമുദ്രത്തിൽ അലയടിക്കുന്ന പോലെ കാരുണ്യം. വിശാലാക്ഷം വിരൂപാക്ഷി, ഇവളുടെ കണ്ണോ ഭയങ്കരമായി കനൽക്കട്ട പോലെയുണ്ട്. സുകേശം, വിശ്വാമിത്രൻ പോലും കണ്ടു മോഹിച്ച് കാക്കപക്ഷധരം. ആ കൺ, ആ തലമുടി ഇങ്ങനെ കുറുനരകൾ മുമ്പിൽ വീണ് കിടക്കുന്ന ആ രാമനെ എനിക്ക് വിട്ടുതരൂ എന്നാണ് ദശരഥനും. ഇവളുടെ തലമുടി എങ്ങനെ ഉണ്ട്? താമ്രമൂർദ്ധജ, തേങ്ങ ചകിരി നാളികേരത്തിന്റെ ചകിരി വെച്ച് ഒട്ടിച്ച പോലെ. സുകേശം താമ്രമൂർദ്ധജ പ്രിയം, കാണുമ്പോ തന്നെ ഭഗവാനെ കാണുമ്പോ പ്രിയം. ഇവള് അപ്രിയരൂപാസ, കാണുമ്പോ തന്നെ അലർജിയാവും. ദക്ഷിണം വാമഭാഷിണി, എല്ലാ ധർമ്മവും മൂർത്തി കൊണ്ടു നിൽക്കുന്നു, ഇവളോ അധർമ്മം മൂർത്തി കൊണ്ടു നിൽക്കുന്നു. അങ്ങനെയുള്ളവൾ പറഞ്ഞു, അഹമേവ അനുരൂപാത്തെ ഭാര്യാരൂപേണ പശ്യമാം. സീതയോ, സീതയെ ഞാൻ ഭക്ഷിച്ചേ. ഇവളെ ധൈര്യമായിട്ട് രാക്ഷസന്മാരെ കല്യാണം കഴിക്കില്ല അത്ര. എന്താന്ന് വെച്ചാൽ രാവിലെ ഭർത്താവിനെ കാണാനില്ല. സീതയെ ഞാൻ ഭക്ഷിക്കാം എന്നാണ് ഭഗവാൻ തമാശയായിട്ട് പറഞ്ഞു. എന്റെ അനിയൻ ലക്ഷ്മണൻ അവിടെ ഉണ്ട്, എന്നെക്കാളും സൗന്ദര്യം കൂടും, നല്ല സ്വർണവർണം, കോപമേ വരില്ല, പോയിക്കോള, പത്നി കൂടെ ഇല്ല. ഇവൾ പരിഹാസ അവിചക്ഷണ. അങ്ങോട്ട് ചെന്നു, ലക്ഷ്മണന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ ലക്ഷ്മണൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. കുറെ കഴിഞ്ഞ് നമുക്കറിയാം മൂക്കും ചെവിയും ഒക്കെ മുറിച്ചു വിട്ടു, അംഗഭംഗം. അവിടുന്ന് ഓടിക്കൊണ്ട് ചെന്നു രാവണന്റെ അടുത്തേക്ക്. രാവണനോട് ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞു, മൂക്കില്ലാതെ പറഞ്ഞു. അത്ര രാവണന് ഒന്നും മനസ്സിലായില്ല, യമഗണനമ ഒന്നുമില്ല, എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നാണ് രാവണന്റെ അടുത്ത്. കുറെ കഴിഞ്ഞിട്ടാണ് രാവണന് പിടികിട്ടിയത്. പിന്നെയുള്ള കഥയൊക്കെ നമുക്കറിയാം, കഥയുടെ വൈത്തിരിയും. മാരീച്ചന് പൊന്മാനായിട്ട് വന്നതും സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി ലങ്കയിൽ കൊണ്ടുവച്ചതും, സീത പൊന്മാനെ കണ്ട് മോഹിച്ചുപോയി, തോല് കണ്ട് മയങ്ങിപ്പോയി എന്നാണ്. ഛദ്മണാ ഹൃദചേതനാ, ആ തോല് കണ്ട് മയങ്ങിപ്പോയി എന്നാണ്. തോല് കണ്ട് മയങ്ങിയ ഭഗവാനെ വിട്ടു പിരിയും. ആ ജീവൻ ഭഗവാനെ വിട്ടു പിരിഞ്ഞു, ലങ്കയാവുന്ന ശരീരത്തിൽ കുടുങ്ങി. അവിടെ രാവണനാവുന്ന രജോ ഗുണം, കുംഭകർണനാവുന്ന തമോ ഗുണം, വിഭീഷണനാവുന്ന സത്വഗുണം, അശോകവാടികയാവുന്ന ഹൃദയസ്ഥാനത്തിൽ ഈ ജീവനെ കുടിയിരുത്തി കാമക്രോധാദികളായ രാക്ഷസികൾ ചുറ്റും. സംസാര സമുദ്രത്തിൽ ഈ ശരീരമാവുന്ന ലങ്ക, ആഞ്ജനേയസ്വാമിയായ സദ്ഗുരു വന്നു വേണം ഇനി ഗുരു ജീവനെയും ഭഗവാനെയും ചേർത്തി വയ്ക്കാനായിട്ട്.
ഭഗവാൻ സീതയെ അന്വേഷിച്ച് പ്രാകൃതനെ പോലെ കരഞ്ഞുകൊണ്ട് നടന്നു. ഏവം വിലപ്യ ബഹുധാ ദയിതാം വിചിന്വൻ രാമോന തത്ര ധൃതിമാന്ന ച ലക്ഷ്മണോപി താദൃഗ്വിധാമപി കഥാം കഥയൻ സ്വവാച വൽമീകജന്മ മുനിരേവ കഠോരചേതാ. രാമൻ എങ്ങനെ കരഞ്ഞു എന്ന് വെച്ചാൽ ചമ്പൂകാരൻ പറയണം, അത് പറയാൻ ഞാൻ വാൽമീകി അല്ല എന്നാണ്. വാൽമീകിക്ക് എന്താ കുഴപ്പം? നിങ്ങൾ പറഞ്ഞുവല്ലോ, വാൽമീകി അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചതല്ല, ഉറുമ്പ് പുറ്റുന്ന് ജനിച്ചതാ. കഠോരചേതാഹ, ഒരു അമ്മയുടെ ഗർഭത്തിൽ ജനിച്ച ആൾക്ക് പറയാൻ നോക്കില്ല ഉറുമ്പ് പുറ്റുന്ന് ജനിച്ചതാണ് അത്. അതാണ് ഇത്ര കഠോരമായിട്ട് രാമൻ കരഞ്ഞതും സീതയെ പിരിഞ്ഞതും ഒക്കെ പറഞ്ഞത്. ഉറുമ്പ് പുറ്റുന്ന് ജനിച്ചു എന്ന് വെച്ചാൽ നിന്ദയല്ല, നിന്ദ പോലെയുള്ള സ്തുതി എന്ന് വെച്ചാൽ തപസ്സുകൊണ്ട് സ്ഥിതപ്രജ്ഞത്വം നേടിയതുകൊണ്ട് വാൽമീകിക്ക് പറയാം, എനിക്ക് പറയാൻ വയ്യ. സുഖബ്രഹ്മ മഹർഷി ഇവിടെ അതാ പറയണതേ, രാമൻ കരഞ്ഞുകൊണ്ട് നടന്നു. എങ്ങനെ കരഞ്ഞുകൊണ്ട് നടന്നു എന്ന് വെച്ചാൽ, സ്ത്രീകളോട് സംഘം വന്നാൽ ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരും എന്ന് എല്ലാവർക്കും സന്ദേശം വിളിച്ചുകൂവിക്കൊണ്ട് നടന്നു. സ്ത്രീസംഗിണാം ഗതിമിതി പ്രഥയൻ സചാര. രാമനാണെങ്കിലും വിഷമിക്കേണ്ടി വരും എന്ന് വിളിച്ചുകൂവിക്കൊണ്ട് നടന്നു എന്നാണ്. സ്ത്രീസംഗിണാം ഗതിമിതി പ്രഥയൻ സചാര. സുഖബ്രഹ്മ മഹർഷി ജീവൻ മുക്തനായതുകൊണ്ട് അദ്ദേഹം സ്വതന്ത്രമായിട്ട് പറഞ്ഞിട്ട് പോയി. രാമൻ അങ്ങനെ കരഞ്ഞുകൊണ്ട് നടന്നു. അങ്ങനെ ഭഗവാൻ പ്രാകൃതനെ പോലെ കരഞ്ഞും വിഷമിച്ചും കൊണ്ട് അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്ന് ശബരിയും ദൃഷ്ട പമ്പാതടേത്വം സംപ്രാപ്തോ വാതസൂനും ഭൃശമുദിതമനാഹ പാഹി വാതാലയേശ. ശബരിയെ കണ്ടു, ശൂർപ്പണകയെ കണ്ടപ്പോ ഭഗവാന് സൗന്ദര്യമൊന്നും തോന്നിയില്ല. അവൾ സൗന്ദര്യമായി വേഷം കെട്ടി വന്നാലും ശബരിയെ കണ്ടപ്പോ ഭഗവാൻ പറഞ്ഞു, എന്തൊരു അഴക്, സൗന്ദര്യം, തപസ്സുകൊണ്ട് പഴുത്ത്. ശബരി കൊച്ചുകുട്ടിയായിരിക്കുമ്പോ രാമൻ വരും എന്ന് കേട്ടതാണ് മതംഗ മഹർഷി പറഞ്ഞിട്ട്. മതംഗന്റെ കൂടെ തനിക്കും പോകണമെന്ന് ആഗ്രഹിച്ചു ആ വേടസ്ത്രീ, വേടക്കുട്ടി. മതംഗൻ പറഞ്ഞു, കുഞ്ഞേ, ഞങ്ങൾക്ക് കിട്ടാത്ത ഭാഗ്യം നിനക്ക് കിട്ടാൻ പോകുന്നു. സാക്ഷാത് ഭഗവാൻ അവതരിച്ച് എന്നെ അന്വേഷിച്ചിങ്ങോട്ട് വരും. അന്നുമുതൽ ഈ ശബരി ശ്രമണിക തപസ്വിനി രാവിലെ ആയാൽ പഴങ്ങളൊക്കെ പറിച്ചു വയ്ക്കും, ആശ്രമത്തിലെ പുഷ്പം വിരിക്കും, മതംഗ മഹർഷി താമസിച്ച് ആ ഇരുന്ന പീഠത്തിന് പൂജിക്കും. തന്റെ രാമനാരാന്ന് അവൾക്കറിയില്ല, അവൾക്ക് അവളുടെ ഗുരുവിനെ അറിയുള്ളൂ. ഗുരു പറഞ്ഞിട്ടുണ്ട് ഗുരുവാക്യം, പുഷ്പം വിരിച്ച് ഫലങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ആശ്രമത്തിന് മുമ്പിൽ പോയി കുറെ നേരം നിൽക്കും. അവിടെ കാണുന്ന കുട്ടികളോട് പറയും, രണ്ടുപേര് വരുന്നുണ്ടോ നോക്കൂ, കയ്യിൽ ധനുർധാരികളായിട്ട്. കുട്ടികൾ ചെന്ന് നോക്കിയിട്ട് ആദ്യമൊക്കെ പറഞ്ഞു, ഇല്ല ചേച്ചി വരണില്ല എന്നുവെച്ചാൽ ചേച്ചിയാണപ്പോ. എന്നുവെച്ചാൽ ആ സമയത്ത് രാമൻ ജനിച്ചിട്ടേ ഇല്ല. അന്നു മുതൽ തുടങ്ങി ദിവസം ഈ പുഷ്പം വിരിക്കല്, അലങ്കരിക്കല്, വിളക്ക് കൊളുത്തി വെക്കല്, രാവിലെ ഒരു വിധത്തിലും. ഇത്ര ദിവസമായി കാത്തുവല്ലോ, രാമൻ വന്നില്ലല്ലോ. ഇല്ല, ഈ കാക്കലാണ് തപസ്, കാക്കലാണ് ഭക്തി. കാണുന്നതിൽ എന്തുണ്ട്? കാക്കലാണ് ഭക്തി. ജീവിതം മുഴുവൻ ദിവസവും അങ്ങനെ കുറെ കാലമായാൽ ദിവസം രാവിലെ വന്നാൽ കുട്ടികളുടെ അടുത്ത് രണ്ടുപേര് വരുന്നുണ്ടോ നോക്കൂ. ആ കുട്ടികൾ പറയൂ, അത്രേ ഈ മുത്തശ്ശി എന്റെ മുത്തശ്ശിന്റെ അടുത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. നമ്മൾ മിണ്ടാതിരിക്കൂ എന്നുവെച്ചാൽ അത്ര കാലമായി എന്നർത്ഥം. ദിവസം എന്നാലോ, രാമൻ ഇത്ര കാലം വന്നില്ലല്ലോ, വരില്ലാന്നോ? ഇല്ല, ഗുരുനാഥം പറഞ്ഞിട്ടുണ്ട്, ബസംഗ മഹർഷി പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ വരും, വരും. ഭഗവാൻ വരുന്നതിലും പോകുന്നതിലും എന്തുണ്ട്? ഈ കാത്തിരിക്കലാണ് തപസ്സ്, ഇതാണ് ഭക്തി. ഓരോ ദിവസവും രാവിലെ ആയാൽ ഇന്ന് ഭഗവാൻ വരും, ഒരു ഭാവം. അതെങ്ങനെ ഉണ്ടാവും? ഇന്ന് ഭഗവാൻ വരും. ജലം കൊണ്ടുവന്ന് വയ്ക്കൂ പാദപ്രക്ഷാലനത്തിന്, പുഷ്പം വിരിച്ചു ആശ്രമത്തിന്, ഫലങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. രാമൻ വരുന്നുണ്ടോ, രാമൻ വരുന്നുണ്ടോ, രാമൻ വരുന്നുണ്ടോ ദൃഷ്ടി. അങ്ങനെ കാത്തിരുന്ന് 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 അവളുടെ തലയൊക്കെ വെള്ളിക്കമ്പിയായി, ശരീരമൊക്കെ പ്രവാതയെ കദളിയതാ കാറ്റിലാടുന്ന വാഴ പോലെയായി. അവസാനമാകുമ്പോ ദൂരത്തു നിന്ന് കുട്ടികൾ വന്ന് ഓടി വന്ന് പറഞ്ഞു, മുത്തശ്ശിതാ രണ്ടുപേരെ അങ്ങ് ചോദിച്ചില്ലേ, വരുന്നു. ഓടി ചെന്നു അത്ര ശബരി, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു ഭഗവാന്റെ മുമ്പിലേക്ക്. ഭഗവാനോ കണ്ണുകൊണ്ട് കുടിക്കുന്ന പോലെ ശബരിയെ നോക്കി, ശരീരം വിരച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കണു. ലക്ഷ്മണനോട് പറഞ്ഞു, നോക്കൂ എന്തൊരു സൗന്ദര്യം, പഴുത്ത പഴം, എവിടെ ഇരിക്കാവ്? അത് അഴക് എന്ന തപസ്സിനാളെ ഇരിക്കുന്ന അഴക്, തപസ്സിനാളെ വര അഴക്, വയസ്സാക വയസ്സാക അഴക് ഏറിണ്ടേ ഇരിക്കും.
யௌவனத்தினால இருக்கிற அழகு யௌவனத்துலதான் இருக்கும், கொஞ்சம் கொஞ்சம் வெவ்வேன் ஆயிடும். இப்ப இருக்கிற அழகெல்லாம் போயிடும். தபஸ்னால இருக்கிற அழகு பகவான் லக்ஷ்மண்கிட்ட சொல்றாரு, எப்படி இருக்கா அவ பாரு ஷ்ரமணிக்கா. அவகிட்ட வந்து பகவான் என்ன கேட்கிறாருன்னா, கச்சித்தே வர்த்ததே தபா கச்சித்தே நிர்ஜிதா விக்னாஹ ஆஹாரஷத போதனே. ஏ தபஸ்வினி, தபஸ்ஸுக்கு புரோகமிக்கணுண்டோ? தபசெல்லாம் நல்லா இருக்கா? ஆஹார நியந்திரணம் வந்து கொடுத்தான் உனக்கு, பிராண நியந்திரணம் வந்து கொடுத்தான், விக்னங்களை எல்லாம் ஜெயிச்சு விட்டியா? தபசுல நீ எப்படி புரோகமிச்சுருக்க? தபஸ் எப்படி இருக்கு? யாரை பார்த்தா எது கேட்கணுங்கிறது அழகு. தபசுக்கு சித்தி வந்து கொடுத்தா கேட்கிற சபரி சொல்ல, அத்திய பிராப்தா தபஸ் சித்தி தவ சந்தர்சனான்மயா. எனக்கு பதங்க மகர்ஷி ஒரே உபதேசம் தான், வாழ்க்கை பூரா ராமன் வருவன் ராமன் வருவன் ராமன் வருவன் காத்துன்ற. அந்த தபசுக்கு எப்ப சித்தி வந்தது? அத்திய பிராப்தா தபஸ் சித்தி தவ சந்தர்சனான்மயா அத்தியமே சபலம் ஜென்மா ஜீவிதம் ச சுஜீவிதம். இன்னைக்கு என்னோட ஜீவிதம் சபலமாயிடுத்து, இன்னைக்கு எனக்கு பூர்ணமாயிடுத்து, எனக்கு தபஸுக்கு சித்தி வந்துடுத்து, மதங்கரை ஆராதிச்சதுக்கு தா முன்னால வந்து நிக்கிறீங்களே. நீங்க யாரும் எனக்கு தெரியாது, எனக்கு மதங்கரை தான் தெரியும். அந்த மதங்க முனி சொல்லியிருக்கார், ராமர் வந்திருக்காரு, ராமர் வந்திருக்கிற பலம் கொடுத்து ராமருக்கு சாப்பிட பழங்கள் கொடுத்து இவ எண்ணத்துல இவ உற்சாகம் பூரா எங்க இருக்குன்னா, இங்கதான் மதங்க முனி உட்கார்ந்துவர், இந்த இடத்துலதான் அவர் உட்கார்ந்து ஹோமம் பண்ணுவர், இந்த இடத்துலதான் ஜபம் பண்ணுவர், இந்த இடத்துல தான் நான் மதங்க முனியை முதல்ல பார்த்தேன். பகவான் மும்பில வந்து நிற்கும் பொழுது தியானம் முழுவன் குருவானம். இத்தனை திவசம் பகவானை காத்து கொண்டிருந்தது எந்தோண்டு குரு பறந்து, அதோண்டு மதங்க மகர்ஷி இவட இருக்கும், மதங்க மகர்ஷி இவட பூஜிக்கும், மதங்க மகர்ஷியை ஞான் இவட கண்டு, இவட மதங்க மகர்ஷிக்கு ஞான் இன்ன சேவை செய்து, மதங்க மகர்ஷிக்கு ஆரோக்கிய சிஷியன்மார் உண்டாயிருந்தும் மதங்க கதா. അങ്ങനെ രാമൻ നോക്കിക്കൊണ്ടേയിരിക്കുമ്പോ തന്നെ ശബരി മോക്ഷ സാക്ഷിഭൂതായ നമഃ. ശബരിക്ക് ഭഗവാൻ മോക്ഷം കൊടുക്കല്ല, അവൾ ജീവൻ മുക്ത. ഭഗവാൻ നോക്കിക്കൊണ്ടേയിരിക്കുമ്പോ ശബരി വിമുക്തയായി, അത്രയുള്ളൂ. അങ്ങനെ ശബരിക്ക് വിമുക്തി കൊടുത്തു. പമ്പാതീരത്തിൽ വന്നു സംപ്രാപ്തോവാതസൂനും. ഋഷഭുകാചലത്തിൽ സുഗ്രീവാദികൾ ഇരിക്കുന്നു. എലയാണെങ്കിലും സുഗ്രീവന് പേടി, ഗാലി വരുന്നുണ്ടോന്ന് ഭയം. ആഞ്ജനേയ സ്വാമിയോട് പറഞ്ഞു, രണ്ടുപേരതാ ധനുർധാരികളായിട്ട് വരുന്നു, മലയിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് അവിടുന്ന് അമ്പ് വിട്ടാലോ, ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരൂ, ആരാന്ന് അന്വേഷിച്ചിട്ട് വരൂ. ആഞ്ജനേയ സ്വാമി ഒരു ബ്രാഹ്മണ വടുവായി വേഷം ധരിച്ച് മുമ്പിൽ വന്നു. രണ്ടുപേരും കണ്ട ഒരേ പോലെ ഉണ്ട്, തേജസ്വികളായിട്ടുണ്ട്. എങ്ങനെ ചോദിക്കും? നിങ്ങൾ ആരാണോ ചോദിക്കും, എങ്ങനെ ചോദിക്കും? ഏട്ടനെ വിളിച്ച് സംസാരിക്കണം, അതാണ് സഭ്യത. ഇപ്പൊ ഏട്ടൻ ആരാന്ന് അറിയാൻ വയ്യ, അനിയൻ ആരാന്ന് അറിയാൻ വയ്യ, രണ്ടുപേരെയും കൂടെ ദ്വിവചനത്തിൽ ആണ് ചോദ്യം. അഞ്ജനേയന്റെ, നിങ്ങൾ ആരാണ്? രാജഋഷിദേവ പ്രതിമോ താപസോ സംശിതവ്രതോ കഥം ദേശം ഇമം പ്രാപ്തോ ഭവന്തോ വരവർണിനോ. നിങ്ങൾ ആരാണ്? രാജഋഷി, രാജഋഷികളെ പോലെ ഉണ്ട്, ദേവന്മാരെ പോലെ ഉണ്ട്. കഥം ദേശമിമം പ്രാപ്തം, ഈ ദേശത്തിലേക്ക് എങ്ങനെ വന്നു? പദ്ഭ്യാം പത്മപലാശാഭ്യാം, പത്മതലം പോലെയുള്ള ഈ പാദങ്ങളെ വെച്ചുകൊണ്ട് ഈ കല്ലും മുള്ളും നിറഞ്ഞ ഈ കാട്ടിൽ എന്തിനു വന്നു? നിങ്ങൾ ആരാണ്? ഒരു കുറേ ശ്ലോകങ്ങൾ രണ്ടുപേരെയും വെച്ചുകൊണ്ട് വർണ്ണിച്ചുകൊണ്ട് ആഞ്ജനേയ സ്വാമി ചോദിക്കുമ്പോൾ ഭഗവാൻ അങ്ങനെ നല്ല സംഗീത കച്ചേരി ആസ്വദിക്കണ പോലെ ആസ്വദിക്കാം. അഞ്ജനേയൻ എന്ത് ചോദിക്കണു എന്നുള്ളതല്ല, ആ ശബ്ദം, ആ മുഖം, ആ കണ്ണുകൾ, ആ നെറ്റി. സാധാരണ ഭക്തൻ ഭഗവാനെ വർണ്ണിക്കും കേശാദിപാദം. ഭഗവാൻ ഇങ്ങനെ ആഞ്ജനേയന്റെ പാദം മുതൽ ശിരസ് വരെ, ശിരസ് മുതൽ പാദം വരെ അങ്ങനെ ദൃഷ്ടി അങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ പറയുന്നതിനൊന്നും ഉത്തരം പറയാതെ ലക്ഷ്മണനോട് പറയാണ്, നോക്കൂ, ന മുഖേനേത്രയോശാപി ലലാടേ ച ഭ്രുവോസ്ഥത അന്യേഷു ച അംഗേഷു ദോഷ സംവിദിത ക്വചിത്. ഹേ ലക്ഷ്മണ, ഇവന്റെ മുഖത്തിലോ നെറ്റിയിലോ കണ്ണുകളിലോ തോളുകളിലോ കാലുകളിലോ ഉദരത്തിലോ അംഗങ്ങളിലോ ഒരിടത്തും ഒരു ദോഷമില്ല, ഇവ മഹാപുരുഷനാണ്. ഇവൻ സാധാരണനല്ല എന്ന് ലക്ഷ്മണസ്വാമിയോട് ഭഗവാൻ പറയുകയാണ്.
മാത്രമല്ല ആഞ്ജനേയർ അങ്ങ് ആരാണെന്ന് ചോദിച്ചതിന് ഭഗവാൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഇവന്റെ വർത്തമാനം, ഇവൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോ, നാ ഋഗ്വേദ വിനീതസ്യ ന അയജുർവേദധാരിണ ന അസാമവേദ വിദുഷ ശക്യമേവം പ്രഭാഷിതും നൂനം വ്യാകരണം കൃത്സ്നം അനേന ബഹുധാശ്രുതം ബഹുവ്യാഹരദാനേന ന കിഞ്ചിത് അപശബ്ദിതം. ഇവൻ ഋഗ്വേദിയാണ്, യജുർവേദിയാണ്, സാമവേദിയാണ്, നിശ്ചയം. എന്താ ലക്ഷണം എന്ന് വെച്ചാൽ, ഋഗ്വേദത്തിൽ സ്തുതിച്ച് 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 വിനയം വരും, ഇവന് വിനയമുണ്ട്. നാ ഋഗ്വേദ വിനീതസ്യ. യജുർവേദത്തിലെ മന്ത്രങ്ങൾ ധരിക്കണമെങ്കിൽ നല്ല ധാരണാശക്തി വേണം, ഇവന് ധാരണയുണ്ട്. ന അയജുർവേദധാരിണ. സാമഗാനം ചെയ്യണമെങ്കിൽ വൈദുഷ്യം വേണം, ഇവന് വൈദുഷ്യമുണ്ട്. ന അസാമവേദ വിദുഷ ശക്യമേവം പ്രഭാഷിതും. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റില്ല. ഇവന്റെ വാക്ക് കേൾക്കുമ്പോൾ ഇവൻ ത്രിവേദവും അധ്യയനം ചെയ്തിട്ടുണ്ട്, ഒരപശബ്ദമില്ല, ഇവൻ വ്യാകരണം നല്ലവണ്ണം അറിഞ്ഞവനാണ്. ഒരാള് രണ്ട് മിനിറ്റ് വർത്തമാനം പറയുമ്പോഴേക്കും എന്തൊക്കെയാ പിടികിട്ടണമെന്ന് നോക്കും. ഒരു അപശബ്ദമില്ല, ഉച്ചാരണത്തിൽ ഒരു അശുദ്ധിയില്ല. ഉച്ചരിച്ചാൽ ഇയാൾ ഏത് നാട്ടുകാരനാ മനസ്സിലാവും അല്ലേ? ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഏത് നാട്ടുകാരനാ മനസ്സിലാവും. ചിലർക്ക് ചില പ്രത്യേക ഉച്ചാരണങ്ങളുണ്ട്. ബംഗാളികളാണെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഷെയ്ം ടു യു, അവർക്ക് അവർക്ക് സാ വരെയില്ല. ഉച്ചാരണത്തിന്റെ സ്പെഷ്യാലിറ്റിയാണ്, പ്രത്യേകതയാണ്. ആഞ്ജനേയ സ്വാമിയെ ഭഗവാൻ അങ്ങനെ വർണ്ണിക്കുന്നു. അങ്ങനെ ആഞ്ജനേയ ശ്രീരാമസഖ്യം ഏർപ്പെട്ടതോടുകൂടെ രാമായണം മംഗളമായി. സുഗ്രീവനും ശ്രീരാമചന്ദ്രനും കൂടെ സഖ്യം ഏർപ്പെടുത്തി ആഞ്ജനേയസ്വാമി. സീതാന്വേഷണത്തിന് ഉള്ള ഏർപ്പാടായി. വാലിവധം നടന്നു, സമുദ്രതീരത്തിലേക്ക് വന്നു അന്വേഷിച്ച് വാനരന്മാർ. ഭഗവാൻ ആഞ്ജനേയനോട് തന്നെ തെരഞ്ഞെടുത്ത് തന്റെ മോതിരം കൊടുത്തു. സമുദ്രതീരത്തിൽ വന്നു ഓരോ വാനരന്മാരായി. ഇപ്പൊ സമുദ്രം എങ്ങനെ തരണം ചെയ്യും? 100 യോജന വിസ്തീർണം തരണം ചെയ്യും. ഓരോരുത്തരും പറഞ്ഞു ഞങ്ങളെ കൊണ്ട് വയ്യ. ചാക്യാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമാണ്. ഓരോ കുരങ്ങിനായിട്ട് പറഞ്ഞു അത്ര, ഒരു യോജന ചാടാം, ഒന്നര യോജന ചാടാം പറഞ്ഞു അത്ര. അവസാനം ജാംബവാൻ പറയാണ്, ഉത്തിഷ്ട ഹരിഷാർദ്ധൂല ലംഘയസ്വ മഹാർണവം പരാഹി സർവഭൂതാനാം ഹനുമൻ യാഗതിസ്തവ ഹനുമൻ ഹരിരാജസ്യ സുഗ്രീവസ്യ സമോഹ്യസി രാമലക്ഷ്മണയോശ്ചാപി തേജസാചബലേന ച. എന്നേക്ക ഉത്തിഷ്ട ഹരിഷാർദ്ധൂല ലംഘയസ്വ മഹാർണവം. ഈ മഹാസമുദ്രത്തിനെ ലംഘനം ചെയ്യൂ. അങ്ങേക്കല്ലാതെ വേറെ ആർക്കത് സാധിക്കും എന്ന് തന്റെ പൂർവം ഒക്കെ ബോധിപ്പിച്ച ജാംബവാൻ ആഞ്ജനേയ സ്വാമിയെ എഴുന്നേൽപ്പിച്ചു. ആഞ്ജനേയൻ ലോകമംഗളത്തിനായിക്കൊണ്ട് ശ്രീരാമനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് സിദ്ധചാരണ ഗന്ധർവന്മാരുടെ ചാരണപഥമായ ആകാശത്തിൽ സഞ്ചരിച്ച് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ടു. സീതയെ കണ്ട് മോതിരം കൊടുത്തു. രാമനെയേ കിട്ടിയ പോലെ സീത സന്തോഷിച്ചു എന്നാണ്. രാമനെയെ കണ്ട പോലെ സന്തോഷിച്ചു. രാവണനെയും കണ്ട് ലങ്ക ചുട്ടരിച്ചു. ലങ്കാദഹനവും ചെയ്ത് പോണ കാര്യം പൂർണ്ണമായും ചെയ്ത് കൂടുതൽ കാര്യം സാധിക്കുകയും ചെയ്തു. ലങ്കയെ മുഴുവൻ അഗ്നിക്കിരയാക്കി വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വന്ന് സീതാവാർത്തയെ ഭഗവാന് കൊടുക്കണം. ഭഗവാൻ പറഞ്ഞു, ഞാൻ തനിക്ക് എന്ത് തരും? ഇതിനെന്ത് പ്രത്യുപകാരം? ഏഷ സർവസ്വഭൂതസ്തു പരിഷ്വങ്കോ ഹനുമത. ഇതിന് എനിക്ക് എന്ത് തരാനൊക്കും? ദാ സർവസ്വഭൂതമായ ഈ പരിഷ്വങ്കം എന്ന് പറഞ്ഞ് ആഞ്ജനേയ സ്വാമിയെ ഭഗവാൻ ആലിംഗനം ചെയ്തു. തനിക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ എനിക്ക് സാധിക്കാതെ പോട്ടെ എന്ന് പറഞ്ഞു അത്ര ഭഗവാൻ. എന്താന്ന് വെച്ചാൽ, പ്രത്യുപകാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല അത്രേ ചില കാര്യങ്ങൾക്കും. ഒരാളിപ്പോ റോട്ടിൽ കിടക്കുന്നു എന്ന് വെച്ചാൽ, നമ്മൾ അയാളെ കാറിലാക്കി ആസ്പത്രി കൊണ്ടുപോയി, എന്തോ അപകടത്തിൽ വീണതാണ്, ആസ്പത്രിയിലായി ബോധം വന്നപ്പോ നിങ്ങളാണോ എനിക്ക് ഈ ഉപകാരം ചെയ്തത്, നിങ്ങൾക്കും ഞാൻ ഇതേപോലെ ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താവും? നരഃ പ്രത്യുപകാരാർത്ഥി വിപത്തിം അഭികാംക്ഷതി. പ്രത്യുപകാരം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഇൻഡയറക്റ്റ് ആയിട്ട് ആപത്ത് വരണമെന്ന് ആഗ്രഹിക്കുക. ഭഗവാൻ പറഞ്ഞു, തനിക്കിങ്ങനെ ചെയ്യാൻ എനിക്കൊരു സന്ദർഭം കിട്ടാതിരിക്കട്ടെ എന്ന്. ആഞ്ജനേയന് അത്തരത്തിലുള്ള വിഷമമൊന്നും ഉണ്ടായില്ല.
അങ്ങനെ ആഞ്ജനേയ സ്വാമിയെ അനുഗ്രഹിച്ച് ഭഗവാൻ സേതുബന്ധനത്തിനായി സമുദ്രതീരത്തിൽ വന്നു. സമുദ്രം വിളിച്ചിട്ട് ആദ്യമൊന്നും വന്നില്ല. അവസാനം കോപിച്ചു ഈശ്വരത്വം. അവിടെ ലക്ഷ്മണനോട് പറഞ്ഞു, ഹേ ലക്ഷ്മണ, ചാപമാനയ സൗമിത്രേ ശരാം ച ആശി വിശോപമാൻ. ധനുസ് കൊണ്ടുവരൂ, സമുദ്രത്തിനെ ഞാനിപ്പോ തന്നെ എരിക്കുന്നുണ്ട്. പദ്ഭ്യാം യാന്തു പ്ലവങ്കമാഹ, കുരങ്ങുകൾ നടന്നുകൊട്ടേ എന്നാണ്. അപ്പൊ സമുദ്രരാജൻ മുമ്പിൽ ആവിർഭവിച്ചു. സേതുബന്ധനത്തിന് വേണ്ടതൊക്കെ ആയി. സേതുബന്ധനം ചെയ്ത് ലങ്കയിലെത്തി. മഹായുദ്ധം നടന്നു. ആദ്യം അംഗദന്റെ ദൂത്, അംഗദദൂതും പരാജയപ്പെട്ടതോടുകൂടെ യുദ്ധത്തിനുള്ള ഏർപ്പാടായി. യുദ്ധം നടന്നു. രാക്ഷസന്മാരെയൊക്കെ വധിച്ച് അവസാനം രാവണവധവും കഴിഞ്ഞ് സീതയെ വീണ്ടെടുത്തുകൊണ്ട് അഭിസ്വർണമയീ ലങ്കാ നമേ ലക്ഷ്മണ രോചതേ ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ലങ്ക സ്വർണമയി ആണെങ്കിലും ലക്ഷ്മണ എനിക്ക് രുചിക്കണില്ല, ജന്മഭൂമി സ്വർഗത്തിനേക്കാളും ശ്രേഷ്ഠമെന്ന് പറഞ്ഞുകൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. പട്ടാഭിഷിക്തനായി രാമോ രാമോ രാമ ഇതി പ്രജാനാമഭവത് കഥാഹ രാമഭൂതം ജഗതഭൂത് രാമേ രാജ്യം പ്രശാസതി. രാമോ നാമജനൈ ശ്രുത, രാമനേക്കാൾ രാമനാമം രണ്ടക്ഷരം രാമ. ശതകോടി രാമായണം എന്ന് തുളസീദാസ് കഥ പറയും. ആദ്യമായി ബ്രഹ്മാവിന്റെ മുഖത്തിൽ നിന്നും 100 കോടി ശ്ലോകങ്ങൾ ആവിർഭവിച്ചു. അത്ര ഈ വാർത്ത അറിഞ്ഞതും അസുരന്മാരും മനുഷ്യരും ദേവന്മാരും ചേർന്ന് ഞങ്ങൾക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. 33 കോടി ആയിട്ട് ശിവൻ പിരിച്ചു കൊടുത്തു. പിരിച്ചു കൊടുക്കാൻ ശിവനാണ്. അപ്പൊ 1 കോടി ബാക്കി വന്നു. 33 ലക്ഷമായിട്ട് പിരിച്ചു കൊടുത്തു. 1 ലക്ഷം ബാക്കി വന്നു. 33,000 ആയിട്ട് പിരിച്ചു കൊടുത്തു. 1000 ശ്ലോകം ബാക്കി വന്നു. ഇവർ വീണ്ടും പറഞ്ഞു ഞങ്ങൾക്ക് വേണം, 3 പേർക്കും പിരിച്ചു തരണം. 333 ആയിട്ട് പിരിച്ചു കൊടുത്തു. 1 ശ്ലോകം ബാക്കി വന്നു. അപ്പോഴും ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. 32 അക്ഷരമുള്ള ശ്ലോകത്തിനെ 10, 10, 10 ആയിട്ട് പിരിച്ചു കൊടുത്തു. 3 പേരും എടുത്തു. 2 അക്ഷരം ബാക്കി, അത് നിങ്ങൾ വെച്ചോളൂ പറഞ്ഞു. ഭഗവാൻ എടുത്ത് ഹൃദയത്തിൽ വെച്ചു. അത്രേ രാമ തുളസീദാസിന്റെ കഥയാണ്. 2 അക്ഷരം. രാമായണത്തിന്റെ സാരം എന്താ? രാമ രാമേതി മധുരാം വാണിം വിശ്വാമിത്രോഭ്യഭാഷത. ദശരഥൻ അടുത്തുനിന്ന് രാമനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ വിശ്വാമിത്രൻ വിളിച്ചു എന്ന് വാൽമീകി പറയുമ്പോ തന്നെ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ, കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോ ഗംഭീര പ്രകൃതി. കുട്ടികൾ വിശ്വാമിത്രനെ ഭയന്നുകൊണ്ടാണ് പോണത്. സദസ്സിലേക്കൊക്കെ വിശ്വാമിത്രൻ വരുമ്പോ എല്ലാവർക്കും പേടി തോന്നും. അത്ര ഗംഭീരം കോപിഷ്ഠനാണെന്നൊക്കെയാണ് പേര്. അതേ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോയി സരയൂ തീരം കടന്ന് കാട്ടിലേക്ക് കടന്നതും വിശ്വാമിത്രന്റെ മുഖഭാവം മാറി. അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് രാമേതി മധുരാം വാണീം വിശ്വാമിത്രോഭ്യഭാഷത. ആ ഗംഭീരഭാവമൊക്കെ വിട്ട് മുത്തശ്ശൻ പേരക്കുട്ടികളെ വിളിക്കുന്ന പോലെ രാമാന്ന് മധുരമായിട്ട് വിളിച്ചു. അത്രേ അത് വാൽമീകി പറയുമ്പോ തന്നെ ആ രാമനാമ പ്രീതി ഉണ്ടാവും. അങ്ങനെ രാമചരിത്രത്തിനെ ചുരുക്കി ശ്രീ ശുഖബ്രഹ്മ മഹർഷി അനുഗ്രഹം ചെയ്തു. ഇനിയിപ്പോ ഇതാ കൃഷ്ണാവതാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അഥ സർവഗുണോപേദ കാലഹ പരമശോഭന യേവാജനജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേദുർഗജനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠ പുരഗ്രാമപ്രജാകര നദ്യപ്രസന്നസലിലാ ഹ്രദാജലരുഹശ്രിയാ ദ്വിജാളികുലസന്നാദസ്തവഗാവനരാജയ വവൗവായുസ്സുഖസ്പർശഃ പുണ്യഗന്ധവഃ ശുചിഃ അഗ്രയച്ഛദ്വിജാദീനാം ശാന്താസ്തത്ര സമിന്ദദ മനം ശാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹാം യായമാനേ ജനേ തസ്മിന്നേ ദുർദുന്ദുഭയോ ദിവി ജഗുക്കിന്നരഗന്ധർവാം തുഷ്ടുഃ സിദ്ധചാരണാം വിദ്യാധരിയച്ച നനുതുഃ അപ്സരോഭിസമം ദദാം.
മുമുജുഹു മുനയോ ദേവ സുമനാംസി മുദന്വിതാ മന്ദം മന്ദം ജലധരാജഗർജു അനുസാഗരം നിശീഘേ തമമുത്ഭൂലേ ജായമാനേ ജനാർദ്ദനേ ദേവജ്ഞാം ദേവരൂപിള്യാം വിഷ്ണു സർവഗുഹാശയഃ യഥാ പ്രാച്യം ദിശി ഇന്ദുരിവ പുഷ്കലഹ തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാനിയുദായുധം ശ്രീവത്സലക്ഷ്മം കളശോഭിതസ്തുവം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈരുജീതകുന്തലത്വിഷാ പരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകഞ്ചങ്കരകങ്കണാദിവി വിരോധമാനം വസുദേവ ഐക്ഷതം സവിസ്മയോദ്ഭുല്ലവിലോചനോ ഹരിം സുതം വിലോക്യാനകദുന്ദുഭിസ്തത കൃഷ്ണാവതാരോത്സവ സംഭ്രമസ്പൃശൻ മുദാബ്ജിയേഭ്യോ ആയുധമപ്ലുതോഗവാം അധേനമസ്തോദവധാര്യപൂരുഷം പരം വ്രതാംഗകൃതധി കൃതാഞ്ജലി സ്വരോജിഷാ ഭാരത സൂര്യാഗ്രഹം വിരോചയന്തം ഗതഭീ പ്രഭാവിരുതി വസുദേവോ വാച വിജിതോധി ഭവാൻ സാക്ഷാത് പുരുഷ പ്രകൃതി പരഹ കേവലാനുഭവാനന്ദസ്വരൂപ സർവബുദ്ധിദൃഗി സയവ സ്വപ്രകൃത്യേദം സൃഷ്ടവാഗ്രേ ത്രിഗുണാത്മകം തദനുസ്വം ഹി ത്വം ഹ്യപ്രവിഷ്ട പ്രവിഷ്ടൈവ ഭാവ്യസേ യഥേമേ അവികൃതാഭാവാത് തഥാ ദേവി കൃതൈഃ സഹ നാനാവീര്യാ പൃഥക്ഭൂതാ വിരാജം ജനയന്തി സന്നിവത്യ സമുത്പാദ്യ ദൃശ്യന്തേ നുഗതായവേ പ്രാഗേവ വിദ്യമാനത്വാദേന തേഷാമിഹ സംഭവഃ ഏവം ഭവാൻ ബുദ്ധ്യനുമേ ലക്ഷണൈ ഗ്രാഹ്യഗുണൈഃ സന്നവിതത് ഗുണാഗ്രഹ അനു അനാവൃതത്വാദ് ബഹിരന്തനന്നേ നേ സർവസ്യ സർവാത്മനാത്മവസ്തുനഃ യാത്മനോ ദൃശ്യഗുണേഷു സന്നിധി വ്യവസ്യതേ സ്വവ്യതിരേകതോ ബുധാം വിനാനുവാദം തന്മനീഷിതം സംയുക്യതശ്ചിത്തൗപാദതത് പുമാനി തത്വസ്യ സിന്മസ്ഥിതി സംയമാൻ വിഭോവദം ജനീഹാദ് അഗുണാദ് അവിക്രിയാദ് ത്വൈശ്വരേ ബ്രഹ്മണിനോ വിവിധ്യതേ ത്വദാശ്രയത്വാദ് ഉപചരീയതേ ഗുണൈഃ സത്വം ത്രിലോകസ്ഥതേശമായ വിവക്ഷശുക്ലം ഖലു വർണ്ണമാത്മനഃ സർഗായ രക്തം രസോപുണിതം കൃഷ്ണം ചർണം തമസാ ജനത്യേ തമസ്യ ലോകസ്യ വിഭോരി രക്ഷശുഗൃഹേ പതിർമോസി മമ അഖിലേശ്വര രാജന്യസംജ്ഞാശുരകോടിയൂധവൈം നിർവ്യൂഹ്യമാന നിഹനിക്ഷ്യസേ ചമൂ അയം ത്വ അസഭ്യസ്തമവജന്മ നമു ഗൃഹേ ശുത്വ അഗ്രജത്യന്യവധി സുരേശ്വര സദേ അവതാരം പുരുഷി സമർപ്പിതം ശുത്വാധിനൈവാഭിസരത്യുതായുധ ശ്രീശുഗവാചം അഭീനമാത്മജം വീക്ഷ്യ മഹാപുരുഷലക്ഷണം ദേവജൈതൗവാധാവത് കംസദ്ഭീത ശുചിസ്മിതാം ദേവക്യുവാച രൂപം യത്തപ്രാഹുരവ്യക്തമദ്യം ബ്രഹ്മജ്യോതിർ നിർഗുണം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീഹം സത്വം സക്ഷത് വിഷ്ണുരധ്യാത്മദീപ നഷ്ടേ ലോകേതുപരാർത്ഥാവസാനേ മഹാഭൂതേഷ്വാദിഭൂതംഗതേഷു വ്യക്തേ വ്യക്തം കാലവേഗേന ജാത്യം ഭവാനേക ശിക്ഷ്യതേ ശേഷസംജ്ഞഃ യോജം കാലസ്ഥസ്യതേ വ്യക്തബന്ധോ ദേഷ്ടാമാഹുച്ചേഷ്ടതേന വിശ്വം നിമേഷാദിർവത്സരാന്തോ മഹീയൻ തന്ത്വേഷാനും ക്ഷേമധാമ പ്രപദ്യേ മർത്യോമൃത്യം വ്യാളഭീത പലായൻ ലോകൻ സർവാൻ നിർഭയം നാധ്യഗക്ഷതി ത്വത്പാദാബ്ജം പ്രാപ്യ ദീർഘയാദ്യേ സ്വസ്ഥശേരേ മൃത്യുരസ്മാദ് അപൈരി സത്വം ഘോരാ ഉഗ്രസേനാത്മജാൻ നത്രാഹിത്രസ്ഥൻ മൃത്യുത്രാസഹാസി രൂപം ചേതം പൗരുഷം ധ്യാനധിത്യം മാ പ്രത്യക്ഷം മാം സദൃശാം കൃഷീഷ്ടാഗാഗം ജന്മമേ തേ മയ്യസോപാഭാവ വിദ്യാസൂദനാം സമുജ്ജിജേ ഭവദ്ദേനോ ഹുക്കം സാധകം അധീരഥി ഉപസംഹര വിശ്വാത്മന്നതോരോ രൂപം അലൗകികം ശംഖചക്രഗദാവത്മശ്രീയാദുഷ്ടം ചതുർഭുജം വിശ്വം ഇതേതത്സദനോ നിശാന്തേ യഥാവകാശം പുരുഷപരോ ഭവാനി ബിഭർത്തി സോയം മമ ഗർഭഗോ ഭൂ അഹോ നൃളോകസ്യ വിടംബനം ഹി തത് ശ്രീഭഗവാനുവാച ത്വമേവ പൂർവസർഗേ ഭൂ പൃശ്യസ്വായംഭുവേ സതി തദായം സുതപാനാം പ്രജാപതിരകൽമഷ യുവാമൈ ബ്രഹ്മണ ആദിഷ്ടോ വചാസർഗേ യഥാ തഥം സന്യം യന്ദ്രിയഗ്രാമം ദേവാധേ പരമം തവ വർഷവാദാരഭിമ ധർമ്മകാലഗുണാനനു സഹമാനു ശ്വാസരോധ വിരുദ്ധോധമനോമലു ശീർണമന്നാണിലാഹാരോ ഉപശാന്തേന ചേതസാ മത്തക്കാമാനഭിസന്തോ മദാരാധനീഹദുഹും ഏവം വാം തപ്യതുസ്ഥീപുരം തപഃ പരമദുഷ്കരം ദിവ്യവൃക്ഷസഹസ്രാണി ദ്വാദശേയുരുമദാത്മനോഹം തദാവം പരിതുഷ്ടോഹ അമുന വപുഷാനഘേ തപസാ ശ്രദ്ധയാ നിത്യം ഭക്യാഗ ഹൃദിഭാവിത പ്രാതുരാസം വരദരാടേ യുവയോഹ കാമതിക്ഷയാം ഉരിയതം വരെ ഇത്യുക്തേ മാദുഷോ വാം മൃതസ്വത അജുഷ്ടഗ്രാമ്യവിഷയാ വനവത്യോ ജദമ്പതി നവപ്രാധേ അപവർഗം മേ മോഹിതവും മമ മായയ യഥേമൈ യുവാം ലബ്ധ്വാ വരം മത്സദശം സുതം ജാമ്യം ഭോഗാൻ അപുഞ്ജാതം യുവം പ്രപ്തമനോരഥു അതുഷ്ട അന്യതമന്ലോകേ ശീലോദജ്ഞ ഗുണൈസമം അഹം സുതോ വാമഭോം വൃഷ്ണിഗർഭൈ ശ്രുത
தயோர்வாம் புனினேவாக அதித்யாவாசி லட்சிபாது உபேந்திரேன விக்யாதோ வாமனத்வாச்ச வாமனஹ திருதேயஸ்மின் பவேஹம் வை தைரேவ வபுஷாதமாம் யாதோ பூயஸ்தயோ ஏவ சத்யமே வியாகதம் சதி ஏதத்வாம் தர்சிதம் ஜோம் பிராஜன்யஸ்மரணாயமே நான்யதாமத்பவம் ஜானம் மர்த்திலிங்கேன ஜாயதே யுவாமம் புத்திரபாவேன பிரம்மபாவேன ஆசகிருத் சிந்தயந்தோ கிருதஸ்நேஹோ யாஸ்யதே மத்கதிம் பராம் ஸ்ரீசுகோமாஜ இத்தித்வா சேதே ஹரிஸ்தூஷ்ணிம் பகவான் ஆத்மமாய பித்ரோ சம்பஸ்யரோ சத்யோ பபூவ பிராகிருத சிசுஹு தரச்ச சௌரி பகவத் பிரஜோதித சுதம் சமாதாயச சூதிகிரஹாதி யதா பகிர் கந்துமியேஷ தர்ஷ்யஜா யா யோகமாயா ஜனி நந்தஜாயய தயாஹத பிரத்யே சர்வவிருத்திஷு ஸ்வாஸ்தேஷு பௌரேஷு விஷ ஆயுதேஷ்வத ஜ்வாரஸ்து சர்வா பிஹிதா துரத்தியா பிரஹத் கபாடாயச கீலசிங்கலை தாதிருஷ்டவாஹே வசுதேவ ஆகதய ஸ்வயம் ஜவஜ்ஜந்தய தா தமோரவே வவர்ஷவஜ்ஞன்யு வம்சகர்ஜிதச்சேஷோன்னு காத்வாரி நிவாரயன் பணை மகோரி வர்ஷச்சதகஜமானுஜா கம்பீர தோயௌக ஜவோர்மிபேனில பயானக ஆவர்த்தசதா குலாநதி மார்க்கந்ததோ சிம்பிரிவ ஸ்ரியப்பதே நந்தவிரஜம் சௌரி விவேக்க தத்ரதான் கோபான் பிரசுப்தான் உபலப்ய நித்ரயாம் சுதம் யசோதாசைனை நிதாய தத் சுதா உபாதாய புனர்கிருஹான் அகாத் தேவக்யாசைனஞ்ஞஸ்ய வசுதேவோத தாரிகாம் பிரதிமுச்சபதோல்லோகமாஸ்தே பூர்வவதாவிருதாம் யசோதானந்தமத்தீஜ ஜாதம் பரமபுத்தியத நதல்லிங்கம் பரிஸ்ராந்தா நித்ரே அபகத ஸ்மிருதி இது ஸ்ரீமத் பாகவதே மகாபுராணே நமஸ்கந்தே உருவார்த்தே கிருஷ்ண ஜன்மனி திருதீயோத்யாய கோவிந்தராம சங்கீர்த்தனம் ஒன்று பிறந்த வந்தே பிறந்தான் கண்ணன் வந்தே பிறந்தன் வந்தே பிறந்தால் மாதவன் தேவகியோடனை தந்திருந்தன் மாதவன் தேவகியோடனை தந்திருந்தால் வந்தே பிறந்தான் மந்த மாருதம் மெல்லன வீச மந்த மாருதம் மெல்லன வீச வானவர் மேதுவாய் வர்ணனை பேச வானவர் மேதுவாய் வர்ணனை பேச நந்தன் மனை எல்லாம் சகுனங்கள் பேச நந்தன் மனை எல்லாம் சகுனங்கள் பேச நம்முடை வசுதேவல் கண்களும் கூச கூச வந்தே பிறந்தன் மாதவன் தேவகியோடனை தந்திருந்தன் வலமும் இடமும் அபய வரதங்கள் நோர்க மற்றவை சங்க சக்கிரம் ஏற்க தலையை நீட்டி வசுதேவனும் பார்க்க அங்கே தலையை நீட்டி வசுதேவனும் பார்க்க அங்கே சதகோடி சூரியர்கள் ஒளியெல்லாம் தோக்க தோக்க வந்தே பிறந்தன் மாதவன் தேவகியோடனை திருந்தன் தலைவாசல் வேப்பிலை செற்றாரும் இல்லை தலைவாசல் வேப்பிலை செற்றாரும் இல்லை சரியான மருத்துவம் பார்த்தவரில்லை சரியான மருத்துவம் பார்த்தவரில்லை கலை சொல்லி ஜாதகம் கணிப்பாரும் இல்லை எங்கே கலை சொல்லி ஜாதகம் கணிப்பாரும் இல்லை எங்கள் கண்ணன் பிறப்பில் அந்த தொல்லையே இல்லை எங்கள் கண்ணன் பிறப்பில் அந்த தொல்லையே இல்லை வந்தே பிறந்தன்
മാധവൻ ദേവജിയോടിരുന്നൽ കണ്ണാരക്കാരുകൾ കയ്യെല്ലാം വലിക്ക കണക്ക് തരിയാമൽ നിങ്ങളും വിഴിക്ക പിന്നാർ തരിയും അന്ത ജാലർഹണോലിക്ക പിന്നാർ തരിയും അന്ത ജാലർഹണോലിക്ക പെരിയോർഹണാ വെല്ലം തുടിയായി തുടിക്ക பெரியோர்கள்னா வெல்லம் துடியாய் துடிக்கே வந்து பிறந்தன் மாதவன் தேவகியோடனைதம் திருந்தன் வந்து பிறந்தான் சர்வத்ர கோவிந்தநாம சங்கீர்த்தனம் சத்யம் ஞானமனந்தம் நித்யமனாகாசம் பரமாகாசம் கோஷ்ட பிராங்கணலிங்கலோலம் அனாயாசம் பரமாயாசம் மாயாகல்பிதநாதாகாரமநாதாரம் புவனாதாரம் மாமாரமநாதம் பிரணமதகோவிந்தம் பரமானந்தம் கோவிந்தம் பரமானந்தம் பஜ கோவிந்தம் பரமானந்தம் கோவிந்தம் பரமானந்தம் பரமானந்தம் கோபாலம் பூலீலா விக்ரஹ கோபாலம் குலகோபாலம் கோபி கேளல கோபலீலாலிதகோபாலம் கோபிமிகரித கோவிந்த ஸ்புடநாமானம் பகுநாமானம் கோதி கோசர தூரம் பிரணமத கோவிந்த பரமானந்தம் கோவிந்தம் பரமானந்தம் பஜ கோவிந்தம் பரமானந்தம் கோவிந்தம் பரமானந்தம் காந்தம் காரண காரணமாதிமநாதிம் காலமநாதாசம் காலிந்தீகத காளிய சிரசி முகுந்தம் அனுரஞ்சம் காலம் கால கலாதீதம் கலிதாசேஷம் கலிதோஷக்ரம் காலத்ரயவதியேரும் பிரணமதகோவிந்த பரமானந்தம் கோவிந்தம் பரமானந்தம் பஜ கோவிந்தம் பரமானந்தம் கோவிந்தம் பரமானந்தம் பஜ கோவிந்தம் பரமானந்தம் சர்வவேதாந்த சித்தாந்த கோச்சரம் தம கோச்சரம் கோவிந்தம் பரமானந்தம் சத்குரும் பிரணதோஸ்மி அஹம்.